കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാരും അല്ലേ? ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ലിങ്ക് ഇട്ടിട്ടുണ്ട്, എല്ലാരും മാർക്ക് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്യതം തം സജീവം സാദേവം ദാതദൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഷഡ്ഗോസ്വാമി അഷ്ടകം. നാനാശാസ്ത്രവിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ. രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാരും വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. നമുക്കിത് ഇച്ചിരി കുറച്ച് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മളൊന്ന് ഓക്കെ. അപ്പൊ നമുക്കിന്ന് അധ്യായം 9. അധ്യായം 8 നമ്മൾ 19ാമത്തെ ഇനമാണ് കണ്ടത്. ഇനി അധ്യായം 9 20 മുതൽ 42 വരെയുള്ള ഇനങ്ങളാണ് നമ്മൾ കാണുന്നത്. ഹരേ കൃഷ്ണ. അധ്യായം 9 ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരിചിന്തനങ്ങൾ. ഇതില 20ാമത്തെ ഇനമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവ ദൂഷണം. ഭഗവാനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ ദൂഷിക്കുന്നത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. അപ്പൊ സാധു നിന്ദ, ഭഗവാനെ മാത്രമല്ല ഭഗവത് ഭക്തന്മാരെയും നമ്മൾ നിന്ദിക്കുന്നത് അത് അനുവദിച്ചുകൂടാ എന്ന് പറയുന്നു. അപ്പോ ഇവിടെ നമ്മൾ സാധു നിന്ദയെ കുറിച്ച് നമ്മൾ ഇന്നലെ കുറച്ച് കണ്ടിരുന്നു അല്ലെ. വൈഷ്ണവാപരാധം 10 നാമാപരാധത്തിൽ ആദ്യം തന്നെ ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിച്ച ഭക്തന്മാരെ നിന്ദിക്കുക. അപ്പൊ അതിൽ തന്നെ നമ്മൾ സാധു നിന്ദയെ കുറിച്ച് കുറച്ച് പറഞ്ഞിരുന്നു.
അപ്പോ ഒരു ഭക്തൻ ഭഗവാനിൽ ശരണം പ്രാപിക്കാൻ ആ ശുദ്ധ ഭക്തനാകണമെന്നില്ല. സാധു എന്ന് പറഞ്ഞാൽ ഭക്തിയിലേക്ക് വന്ന ഒരു കനിഷ്ഠ അധികാരിയാണെങ്കിൽ പോലും, അദ്ദേഹം നാമം ജപിക്കാൻ തുടങ്ങിയ ഒരു ഭക്തനാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ നിന്ദിക്കുന്നത് അത് അപരാധമാകും. ഇപ്പൊ നമ്മള് ഒരു വ്യക്തിയെ നിന്ദിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിൽ ആ ഒരു വേദന അവരുടെ ഉള്ളിൽ വരികയാണ്. അപ്പോൾ ഈ നിന്ദിക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ വാക്കുകൾ കൊണ്ട് നിന്ദിക്കുന്ന മാത്രമല്ല, നമ്മളുടെ മനസ്സിൽ തന്നെ ഒരു ഭക്തനെ കാണുമ്പോൾ ആ ഭക്തനെ കാണാൻ എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ തോന്നിയാൽ, നമ്മളൊരു ഭക്തനെ കാണുന്നതിൽ ഒരു സന്തോഷം തോന്നാതിരിക്കുന്നതും സാധുനിന്ദയിൽ വരും. ഇത് ഹരിനാമ ചിന്താമണിയിൽ പറയുന്നതാണ്. സാധുനിന്ദ എന്ന് പറയുമ്പോൾ ഒരു ഭക്തനെ നമുക്ക് കാണാൻ ഇഷ്ടമല്ലെങ്കിൽ, അല്ലെങ്കിൽ വേറൊരു ഭക്തനെ കുറിച്ച് കുറ്റം പറയാനായിട്ട് നമുക്ക് താല്പര്യം, ആ ഭക്തൻ അങ്ങനെയാണ്, ആ പ്രഭു ഇങ്ങനെ ചെയ്തു അത് ചെയ്തു, അങ്ങനെ ഒരു ഇത് കേൾക്കാൻ താല്പര്യം. ഈ പരദൂഷണം പറയുന്ന ഈ കർമ്മികൾ കേൾക്കുന്ന പോലെ ഭക്തന്മാർക്കിടയിലുള്ള പരദൂഷണം പറയുന്ന അതെല്ലാം സാധുനിന്ദയിൽ വരും. അപ്പൊ ഇങ്ങനെ പിന്നെ ദൂഷണം നമ്മൾ പറയുന്നത്, അപ്പൊ പറയുന്നത് മാത്രമല്ല നമ്മൾ ചിന്തിക്കുന്നതും, ആ ഒരു ഭക്തനെ കാണുന്നതിൽ സന്തോഷം ഇല്ലാതിരിക്കുക, ആ ഭക്തനെ കുറിച്ച് പറയുന്നത് കേൾക്കുക, പിന്നെ നമ്മൾ പറയുക, ഇതെല്ലാം സാധുനിന്ദയിൽ വരും. ഇത് ഭഗവാൻ ഇഷ്ടപ്പെടില്ല. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഒരു വ്യക്തി ഭഗവാനെ കുറിച്ച് അല്ലെ തന്റെ ഭക്തന്മാരെ കുറിച്ച് എന്തെങ്കിലും നിന്ദിച്ച് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കണം അത് റെസ്പോണ്ട് ചെയ്യണ്ടേ? ഇപ്പൊ മറ്റു ഭക്തന്മാരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭക്തൻ മറ്റൊരു ഭക്തനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഭക്തന്മാരുടെ ഇടയിൽ വേണ്ട, നമ്മളിപ്പം പലപ്പോഴും കർമ്മികളുടെ ഇടയിലും നമുക്ക് മിക്സപ്പ് ചെയ്യേണ്ടി വരും. അപ്പൊ അവരെ ഏതെങ്കിലും ഭക്തനെയോ ഭഗവാനെയോ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ അതിനെ റെസ്പോണ്ട് ചെയ്യണം? ഒന്നില്ല അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അവിടെ നിന്ന് എണീറ്റ് പോവാ, അല്ലെ? നമ്മളത് കേട്ടോണ്ട് ഇരിക്കരുത്, നമ്മൾ അവിടുന്ന് പോവുക. അതാണ് നമ്മൾ ചെയ്യേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ അതിന് 3 കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവിടെ. ഒന്നെങ്കിൽ അത് നമുക്കൊന്ന് വായിക്കാം, അപ്പം ഒന്നുകൂടെ ക്ലിയർ ആവും. ഇതില് ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ശുകദേവ ഗോസ്വാമി പരിഷിത്ത് മഹാരാജോട് പറയുന്ന വാക്കുകൾ അത് വായിച്ചു. ഹരേഷ്ണവദജി ഹരിവോൾ സാദർ പ്രണാം. ഹരേ രാജൻ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദുഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടുപോകാത്തവന് അതുവരെ അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടും. അതാണ് നമ്മൾ അത്രയും ചെയ്ത ആ നന്മ നമ്മളെ ഇന്ന് ഇല്ലാതായി പോവുകയാണ് അങ്ങനെ ചെയ്യുമ്പോൾ, നമ്മൾ അത് കേട്ടോണ്ട് നിന്നാൽ, അവിടെ എണീറ്റ് പോയില്ല എന്നുണ്ടെങ്കിൽ. ഇനി ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകത്തില് പറയുന്നത് എന്താണ്? തൃണാദപി സുനീചേന തരൂരപി സഹിഷ്ണുന, അല്ലെ? അപ്പൊ നമ്മളെ ആരെങ്കിലും നിന്ദിച്ച് സംസാരിച്ചാൽ നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്? നമ്മള് തൃണത്തെ പോലെ, തൃണാദപി, ഒരു വൃക്ഷത്തെക്കാൾ സഹിഷ്ണുതയും പുല്ലിനേക്കാൾ വിധേയത്വവും ആയിരിക്കണം. അതേസമയം ഒരു ഭക്തനെയോ അല്ലെങ്കിൽ ഭഗവാനെയോ നിന്ദിക്കുന്നത് നമ്മൾ കേട്ടാൽ അത് നമ്മൾ സഹിക്കാൻ പാടില്ല. അതിന് ഉദാഹരണമായിട്ട് ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിന് ജഗായി മതായിൽ നിന്ന് ഉപദ്രവം ഉണ്ടായി എന്ന് കേട്ടപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ആ സ്ഥലത്ത് പെട്ടെന്ന് തന്നെ വന്ന് ചക്രം എടുത്തു, അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ശ്രീ നിത്യാനന്ദ പ്രഭുവിനെ ആരോ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന് കേട്ട മാത്രയിൽ ആ സ്ഥലത്ത് പാഞ്ഞെത്തി കുറ്റക്കാരായ ജഗായി മാതായിയെ കൊല്ലാൻ പോലും തയ്യാറായി. ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പെരുമാറ്റം വളരെ പ്രധാനമാണ്. ഒരു വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവും സൗമ്യനുമാണ്, സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായെന്ന് വരും. എന്നാൽ അപ്പൊ നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ അത്രയും സഹിഷ്ണുത കാണിക്കണം. പക്ഷേ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തനെയോ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോൾ ആ അപമാനം അയാൾ സഹിക്കില്ല എന്നതാണ് ഈ സംഭവം കാണിക്കുന്നത്. ഇനി ഇത്തരം അപമാനങ്ങൾ 3 വിധത്തിലാണ് നമ്മൾ നേരിടേണ്ടത്. അപ്പൊ 3 വിധത്തിൽ നേരിടാന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മളിങ്ങനെ കേട്ടാൽ അവരെ പറഞ്ഞ് തോൽപ്പിക്കാൻ സാധിക്കുമെങ്കിൽ, അവരെ എതിർത്ത് അവർ പറയുന്ന തെറ്റാണ്, അങ്ങനെയല്ല എന്ന് വാദിച്ച് ജയിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നമ്മൾ അവരെ തിരുത്തണം. ഭഗവാനെയോ ഭക്തന്മാരെയോ നിന്ദിക്കുന്നത് കേട്ടാൽ നമ്മൾ അവരെ പറയുന്നത് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ അത് തിരുത്താൻ ശ്രമിക്കണം.
ഇനി അതല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ സൊല്യൂഷൻ പറയുന്നത് അതിനുള്ള കഴിവില്ലെങ്കിൽ പിന്നെ ചെയ്യാനുള്ളത് ആ, സ്വന്തം ജീവൻ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. അതിനൊരു ഉദാഹരണം പറയാമോ? ഒരു സാധു നിന്ദ കേട്ട് സ്വന്തം ജീവൻ തന്നെ ഉപേക്ഷിച്ച് തന്റെ ഭർത്താവിനെ നിന്ദിച്ചു. ആരാണ്? സതീദേവി മാതാജി. ആ, സതീദേവി അല്ലേ? സതീദേവി വൈഷ്ണവാനാം യഥാശംഭോ അല്ലെ? ആ വൈഷ്ണവൻ ഏറ്റവും വലിയ വൈഷ്ണവനാണ് മഹാദേവൻ. അപ്പൊ ആ ശിവനെ ദക്ഷൻ ഇത്രയും ദൂഷിച്ചു പറഞ്ഞപ്പോൾ സതീദേവിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ സതീദേവി എന്താണ് ഇതിനകത്ത് വേറെ കാര്യങ്ങൾ പറയാം. ആ വ്യക്തിയെ കൊല്ലാൻ ആയിട്ട് പറയുന്നുണ്ട്. ചിലടത്ത് പറയും അവരുടെ നാക്ക് മുറിച്ച് കളയണം, ആ വ്യക്തിയെ വധിക്കണം, അങ്ങനെ. അപ്പൊ ക്ഷത്രിയനാണെങ്കിൽ വധിക്കണം എന്ന് പറയും. അപ്പോ അങ്ങനെ ചെയ്യാൻ കഴിയില്ല, തന്റെ പിതാവാണ്. കൂടാതെ ആ പിതാവിൽ നിന്നാണ് തനിക്ക് ഈ ശരീരം ലഭിച്ചത്. ഈ ശരീരം തനിക്ക് വേണ്ട. ഇത് കേട്ടോണ്ട് നിൽക്കാൻ കഴിയാതെ സതീദേവി സ്വന്തം ജീവൻ തന്നെ ആ ശരീരത്തിലെ അഗ്നിയെ ജ്വലിപ്പിച്ച് ദേഹം ത്യജിക്കുകയാണ് ചെയ്തത്, അല്ലെ? അപ്പൊ അതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. ഒന്നാമത് നമ്മൾ പറഞ്ഞ് തർക്കിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. രണ്ടാമത് ജീവൻ ഉപേക്ഷിക്കുക. ഇത് രണ്ടും സാധ്യമാകുന്നില്ലെങ്കിൽ ആ സ്ഥലം വിട്ടു പോവുകയാണ് വേണ്ടത്. ഈ പറഞ്ഞതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അത് ഭക്തിയുടെ കാര്യത്തിൽ അയാൾ പാതിത്യം സംഭവിക്കുന്നു എന്ന് കരുതണം. അപ്പൊ നമ്മുടെ ഭക്തി താഴോട്ട് പോകും നമ്മളിത് ചെയ്യില്ല. അപ്പൊ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന മൂന്നാമത്തെ ഓപ്ഷനാണ് എന്താ? നമ്മൾ അവിടെ നിന്ന് പോവുക എന്നുള്ളതാണ്. അത് കേട്ടുകൊണ്ട് നമ്മൾ നിൽക്കില്ല. അടുത്തത് 21, 22 അടുത്തത്. 21, 22 ഇനമാണ് തിലകവും തുളസിമാലയും. ഓക്കെ, അപ്പൊ തിലകവും തുളസിമാലയും. വൈഷ്ണവൻ തന്റെ ശരീരം തിലകം കൊണ്ട് എങ്ങനെ പിടിപ്പിക്കണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കഴുത്തിൽ തുളസിമാല, ശരീരത്തിൽ വിവിധ ഭാഗങ്ങളിൽ വിഷ്ണുവിന്റെ പ്രതിരൂപാത്മക ചിഹ്നങ്ങൾ, നെറ്റിയിൽ വിഷ്ണു തിലകം എന്നിവയുള്ളവർ വിഷ്ണു ഭക്തരാണെന്ന് മനസ്സിലാക്കണം. അവരുടെ സാന്നിധ്യം ഈ ലോകം പവിത്രീകരിക്കുന്നു. അവരുടെ സാന്നിധ്യം ഉള്ളിടമെല്ലാം വൈകുണ്ഠ തുല്യമാണ്. അപ്പൊ നമ്മള് എല്ലാ ദിവസവും തിലകം ഹരേ അണിയും. കൃഷ്ണ മാതാജി. ആ പ്രഭു, മാതാജി, അത്യാവശ്യമായിട്ട് എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യത്തിന് ഞാൻ ലീവ് ചെയ്തോട്ടെ മാതാജി. ആ ഒരു അത്യാവശ്യമായിട്ട് ശരി പ്രഭു. ക്ഷമിക്കണം, പോകേണ്ട ഒരു ആവശ്യമായി പോയി മാതാജി പെട്ടെന്ന്. ഓക്കെ ഓക്കെ ഹരേ പ്രഭു. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഞാൻ ക്ലാസ് കേട്ടിട്ട് ഞാനത് എഴുതിയെടുക്കാം മാതാജി. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല പ്രഭു. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ തിലകം നമ്മൾ എല്ലാ ദിവസവും എപ്പോഴും നമ്മൾ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം തിലകം ധരിക്കണം. അത് പ്രധാനമാണ്, അല്ലെ? നമ്മൾ തിലകം ധരിക്കും. മറ്റൊരാൾ നമ്മളെ കാണുമ്പോഴും ആ തിലകം കാണുമ്പോൾ എന്താണ് അവർ ഓർക്കുക? നമ്മളുടെ തിലകം കാണുമ്പോൾ അവർ ഭഗവാനെ സ്മരിക്കും, അല്ലെ? അവർക്ക് ഭഗവത് സ്മരണ ഉണ്ടാകും. ആ സ്മരണ അവർക്ക് ഉണ്ടാകുന്നത് തന്നെ അവരുടെ പാപങ്ങൾ ഇല്ലാതാവുകയാണ്. അപ്പൊ ആ സ്മരണ ഉണ്ടാക്കാനും അത് സഹായിക്കും. പുരാണത്തിൽ പറയുന്നത് തിലകമോ ഗോപീചന്ദനമോ അണിഞ്ഞിരിക്കുന്നവരും ശരീരം മുഴുവനും തിരുനാമം എഴുതിയിരിക്കുന്നവരും കഴുത്തിലും മാറിലും തുളസിമാല ധരിച്ചിരിക്കുന്നവരും ഒരിക്കലും യമദൂതന്മാരെ ഭയപ്പെടേണ്ടതില്ല. മൃത്യുദേവതയുടെ കിങ്കരന്മാരാണ് യമദൂതന്മാർ. പാപികളെ ശിക്ഷിക്കുന്നത് യമനാണ്. വൈഷ്ണവരെ ഒരിക്കലും യമകിങ്കരന്മാർ സമീപിക്കില്ല. ശ്രീമദ് ഭാഗവതത്തിൽ അജാമിള മോക്ഷത്തിൽ വൈഷ്ണവരെ ഒരിക്കലും സ്പർശിച്ചു പോകരുതെന്ന് യമരാജൻ കിങ്കരന്മാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നതാണ് പ്രസ്താവനയുണ്ട്. യമന്റെ അധികാര പരിധിക്ക് അപ്പുറമാണ് വൈഷ്ണവൻ. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാവോ? ലാസ്റ്റ് പത്മപുരാണം പറയുന്നു. വായിച്ചു. പത്മപുരാണം പറയുന്നു, ശരീരത്തിൽ കളഭം പൂശി ദേഹമാകെ തിരുനാമങ്ങൾ എഴുതി നടക്കുന്നവർ സർവപാപങ്ങളിൽ നിന്നും വിമുക്തനാക്കപ്പെടും. മരണശേഷം അവൻ നേരെ വിഷ്ണു ലോകത്തെത്തും, ഭഗവാനുമൊത്ത് ജീവിക്കാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിലൊരു ഉപേക്ഷയും കാണിക്കരുത് എന്ന് പറയുന്നുണ്ട്, അല്ലേ? നമ്മൾ കിടക്കുമ്പോഴും, കാരണം നമുക്കറിയില്ല എപ്പോഴാണ് നമ്മളുടെ ശരീരം വെടിയുന്നത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ തിലകം ധരിക്കണം എന്നത് പ്രധാനമാണ്.
അടുത്തത് എന്താണ്? പൂമാലകൾ സ്വീകരിക്കൽ. പൂമാലകൾ സ്വീകരിക്കൽ എന്ന് പറഞ്ഞാൽ പൂമാലകൾ ആരാ? ഭഗവാൻ ഉപയോഗിച്ച, അല്ലേ, ഭഗവാൻ ധരിച്ച, ഭഗവാൻ ചാർത്തിയ പൂമാല നമ്മൾ സ്വീകരിക്കുമ്പോൾ വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാല ധരിക്കാനാണ് മറ്റൊരു നിർദ്ദേശം ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നു. അതൊന്ന് വായിച്ചോളൂ. ഉദ്ധവർ എന്താണ് പറയുന്നത് എന്നുള്ളത് ഇതുവരെ വായിക്കാൻ. വായിച്ചോളൂ മാതാജി. കൃഷ്ണ മാതാജി. ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നു: കൃഷ്ണ, പൂക്കൾ, പൂമാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടുന്ന് ഉപയോഗിച്ചതും ആസ്വദിച്ചതുമായ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങയുടെ ഉച്ഛിഷ്ടം ഞാൻ ഭുജിക്കുന്നു. ഞാൻ അങ്ങയുടെ ഭൃത്യൻ മാത്രമാണ്. ഇങ്ങനെയിരിക്കെ ഭൗതിക ശക്തിയുടെ മായ എന്നെ പിടികൂടുകയില്ലെന്ന് എനിക്കുറപ്പുണ്ട്. തിലകമോ ഗോപീചന്ദനമോ കളഭമോ ശരീരമാകെ പൂശുന്നവനും കൃഷ്ണന് ചാർത്തിയ പൂമാല അണിയുന്നവനും ഒരിക്കലും ഭൗതിക ശക്തിയുടെ മായയ്ക്ക് കീഴ്പ്പെടേണ്ടി വരില്ലെന്നത് തീർച്ച. അങ്ങനെയുള്ളവർക്ക് മരണസമയത്ത് യമദൂതന്മാരുടെ വിളി കേൾക്കേണ്ടി വരികയുമില്ല. വൈഷ്ണവ തത്വങ്ങൾ മുഴുവനും അതേപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കൃഷ്ണന് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ, കൃഷ്ണപ്രസാദം കഴിക്കുന്നവൻ ക്രമേണ വൈഷ്ണവന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടും. ബാക്കി വായിക്കണോ മാതാജി? സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദനോട് പറയുന്നു: നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരുന്ന പൂമാല കഴുത്തിലണിയുന്നവൻ എല്ലാതരം രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ നോക്കിക്കോ, നമ്മൾ ഈ 64 ഇനങ്ങളില് ഓരോന്നും നോക്കിയാൽ പ്രഭുപാദർ എത്ര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് എല്ലാം ചെയ്തത്, അല്ലേ? അതില് ഒട്ടുമിക്കതും നമ്മൾ ചെയ്യുന്നതാണ്, എല്ലാം എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ക്ഷേത്രത്തില് ക്ഷേത്രത്തിലൊരു എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിൽ നിൽക്കുന്നവർ ഈ 64 ഇനങ്ങളും അവരവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത് വരുന്നത്. അപ്പം ഇത് നോക്കിയിട്ടാണ് പ്രഭുപാദർ എല്ലാം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ പൂക്കൾ സ്വീകരിക്കുന്നത്, അപ്പൊ നമ്മൾ അത് കിട്ടിയാൽ അതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും, അല്ലെ? ഓരോ കാര്യം നമ്മൾ ചെയ്യുന്നത് മനസ്സിലാക്കി ചെയ്യുന്നതും. ഇപ്പം നമ്മളുടെ സമൂഹത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരാൾ ചെയ്യുന്ന കണ്ടിട്ട് അങ്ങ് ചെയ്യും. എന്തിനാ ചെയ്തത്, ഇതിന്റെ കാരണം എന്താണ്, അതൊന്നും ആർക്കും അറിയില്ല. പക്ഷെ നമ്മൾ ഈ സ്ക്രിപ്ചർ വായിക്കുമ്പോൾ ഇപ്പൊ രൂപഗോസ്വാമി ഇത് എഴുതിയോണ്ട് നമുക്കറിയാം ഇതിന്റെ പ്രാധാന്യം എന്താണ്. നമ്മൾ ആ പൂക്കൾ വാങ്ങിച്ച് ധരിക്കുമ്പോൾ അതിന്റെ പ്രയോജനം എന്താണ്. കാരണം ഭഗവാൻ ധരിച്ചതാണല്ലേ, ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന, ഭഗവാൻ ഉപയോഗിച്ചത് എന്തും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് ഭൗതിക മായാശക്തിയെ കൂടത്തില്ല. നമുക്കത് രൂപഗോസ്വാമി ഇതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ യമദൂതന്മാരുടെ വിളി കേൾക്കേണ്ടി വരികയില്ല. അതുപോലെ എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും സർവ്വ പാപങ്ങളിൽ നിന്നും നമുക്ക് മുക്തനാകാൻ സാധിക്കും. മാലിന്യങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. അത്രയും പ്രാധാന്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് ക്ഷേത്രത്തിൽ വരുന്നവരുണ്ടെങ്കിൽ അവർക്ക് നമ്മളിതുപോലെ പുഷ്പങ്ങൾ കൊടുത്ത് അവർക്ക് പയ്യെ പയ്യെ നമുക്ക് അതിലേക്ക് കൊണ്ടുവരാനായിട്ട് ഉള്ള ഒരു ഉപാധിയാണ് ഇങ്ങനെ പുഷ്പങ്ങൾ അണിയിപ്പിക്കുക എന്നുള്ളത്. അപ്പം നമ്മളിപ്പം 4 പറഞ്ഞു, അല്ലേ? ദൈവദൂഷണം, തിലകവും തുളസിമാലയും, പൂമാലകൾ സ്വീകരിക്കുക. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം. നമ്മൾ ആദ്യത്തേല് ഇതിൽ രഘുനാഥ് ദാസ് ഗോസ്വാമി ഈ സാധു നിന്ദയെ കുറിച്ച് പറഞ്ഞ ഒരു വാചകമുണ്ട്. 20ാമത്തേലാണ് പറയുന്നത്. അതായത് ദൈവദൂഷണം അതിൽ വരുന്ന, അത് നമ്മുടെ ബുക്കിലില്ല, അല്ലാതെ ആചാര്യന്മാര് ഈ രഘുനാഥ് ദാസ് ഗോസ്വാമി പറഞ്ഞ കാര്യമാണ്. ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു ഭക്തൻ മറ്റൊരു സാധുവിനെ നിന്ദിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനർത്ഥം അവൻ ഒരു കഴുതയുടെ മൂത്രത്തിൽ കുളിക്കുന്നതിന് തുല്യമാണെന്നാണ്. കഴുതയുടെ മൂത്രത്തിൽ കുളിക്കുകയാണ് എന്നാണ് രഘുനാഥ് ദാസ് ഗോസ്വാമി പറയുന്നത്. തെറ്റായിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ. അപ്പൊ മറ്റൊരാളുടെ കുറ്റം നമ്മൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഞാൻ അയാളെ സഹായിക്കുകയാണെന്ന്. പക്ഷേ നമ്മൾ അവരെ സഹായിക്കുകയല്ല, നമ്മൾ സ്വയം കഴുതയുടെ മൂത്രത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് രഘുനാഥ് ദാസ് ഗോസ്വാമി പറയുന്നു. അപ്പോൾ നമ്മൾ ചില സമയത്ത് വൈഷ്ണവരുടെ കുറ്റങ്ങൾ പറയാറുണ്ട്. അപ്പൊ നമ്മൾ അവരെ കുറിച്ചുള്ള കുറ്റം പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക അതൊരു നല്ലൊരു ഡിസ്കഷൻ ആണ് എന്ന്. നമ്മൾ അറിയില്ല, നമ്മളുടെ
ഒരു നമ്മുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചു പോയോണ്ട് നമ്മളത് തെറ്റായിട്ട് കാണത്തില്ല. പക്ഷെ അത് നമ്മളെ താഴോട്ട് കൊണ്ടുപോയിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രം ഇങ്ങനെ സോർട്ട് ചെയ്ത് നമ്മൾ എടുക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മളെ താഴോട്ട് കൊണ്ടുപോകും. അത് നമ്മളുടെ ഭക്തി വളരുന്നതിന് പകരം ഭക്തി ലതയുടെ ചുറ്റും കുറെ എന്താണ് കളകൾ കാണും, അല്ലെ? ഊട്ടീനാട്ടി എന്ന് പറയും. ഈ ഭക്തിലത നമ്മളുടെ ഭക്തിലത ബീജമാണ്. ആ ഭക്തിലത ഇങ്ങനെ വളർന്നു വരുന്നതിൻ്റെ ഇടയിലാണ്, അല്ലെ, നമ്മളൊരു തൈ വെച്ച് കഴിഞ്ഞാൽ അത് വളരുന്നതിൻ്റെ ഇടയിൽ കുറെ പുല്ലൊക്കെ വളർന്നിരിക്കും, അല്ലേ? കുറെ കളകൾ. ആ കളകളാണ് നമ്മളിങ്ങനെ ഭക്തി ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നത് മൊത്തവും ഇതുപോലുള്ള സാധുനിന്ദ, ഈ മറ്റുള്ളവരെ ദൂഷ്യം പറയുന്നതിലായിരിക്കും. അപ്പൊ ഭക്തി പുറമേ നോക്കുമ്പോൾ നമ്മൾ ഭക്തിയുത സേവനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ചിന്താഗതിയാണ്. അതൊരിക്കലും ഭഗവാനെ പ്രീതിപ്പെടുത്തുകയില്ല. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ മഹാരാജ്, അദ്ദേഹം ഗൗഡിയ മഠത്തില് ഇതുപോലെ ഭക്തന്മാർ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞാൽ, എല്ലാരെയും വിളിച്ചു വരുത്തിയിട്ട് ഈ വഴക്കുള്ള ഭക്തന്മാരുണ്ടല്ലോ അവരെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് പറയും, ആ ദേഷ്യമുള്ള ഭക്തനെ കുറിച്ച് പ്രകീർത്തിക്കാൻ പറയും. ആ ഇഷ്ടമല്ലാത്ത ആരാണോ ആ വ്യക്തിയുടെ പോസിറ്റീവ് മാത്രം പറയാൻ പറയും. അപ്പൊ അതാണ് ഇതിന്റെ സൊല്യൂഷൻ. നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് അസൂയയോ ദേഷ്യമോ ഉദ്ദേശമോ ഇങ്ങനെ എന്തെങ്കിലും തോന്നിയാ ആ വ്യക്തിയുടെ നല്ലത് കണ്ട് ആ വ്യക്തിയെ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് ഇഷ്ടമല്ലായിരിക്കും, ഗ്ലോറിഫൈ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമല്ലായിരിക്കും, പക്ഷെ എന്നാലും അത് ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ കുറെ തെറ്റ് കണ്ടുപിടിക്കുന്ന ആ ക്യാരക്ടറിന് ഒരു കുറവ് ഉണ്ടാകും എന്ന് പറയും. പിന്നെ നമ്മൾ ഈ അഭക്തരുമായിട്ടുള്ള സംഘം, ഭൗതികവാദികളുമായിട്ടുള്ള സംഘം, ഭൗതികവാദികളായിട്ടുള്ള സംഘം എന്ന് പറഞ്ഞാൽ വ്യക്തികൾ മാത്രമല്ല, നമ്മൾ കാണുന്ന ഈ വീഡിയോസ്, അല്ലെ, നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. ഒരു ഫോൺ ഉണ്ടെങ്കിൽ തന്നെ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളത് കാണുമ്പോഴും അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാണ്, നമ്മളുടെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കി പിന്നെ ആ ഭക്തനോട് നമ്മൾ എന്തെങ്കിലും തെറ്റ് നമ്മൾ അറിയാതെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ മാപ്പ് ചോദിക്കണം. മാപ്പ് ചോദിച്ച് അദ്ദേഹത്തിനെ പ്രീതിപ്പെടുത്തണം. അദ്ദേഹം അത് ക്ഷമിച്ചു എന്ന് വരുമ്പോഴേ നമ്മളുടെ ആ സാധുനിന്ദയുടെ ഇത് മാറത്തുള്ളൂ. അല്ലാതെ ഭഗവാൻ ബാക്കി എല്ലാം ക്ഷമിക്കും. പക്ഷെ ഒരു ഭക്തനെ ആരെങ്കിലും നിന്ദിച്ചാൽ അത് നാമ അപരാധം. നാമത്തിന് പോലും നമ്മൾ രക്ഷിക്കാൻ കഴിയില്ല, ഭഗവാനും രക്ഷിക്കാനും കഴിയില്ല. ഇപ്പൊ അംബരീഷ് മഹാരാജിന്റെ കാര്യം അറിയാം, അല്ലെ? ദുർവാസ മുനി എല്ലായിടത്തും ഓടി ഭഗവാന്റെ അടുത്ത് വരെ എത്തി. ഇപ്പൊ ഭഗവാൻ എന്താണ് പറഞ്ഞത്? എന്റെ ഭക്തന്റെ അടുത്ത് പോകാൻ പറയല്ലേ, എനിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്റെ ഹൃദയം എന്റെ ഭക്തന്റെ അടുത്താണ്. അങ്ങനെ അംബരീഷ രാജാവിന്റെ അടുത്ത് വന്ന് കാൽക്കൽ വീണതിന് ശേഷമാണ് അദ്ദേഹത്തിന് ആ ചക്രം, സുദർശന ചക്രം മാറിയത്. അപ്പോൾ ഇനിയിപ്പം വേറെ ഒരു വ്യക്തി വന്ന ഒരു ഭക്തനെ കുറിച്ച് തെറ്റായിട്ട് നമ്മളെടുത്ത് പറയുകയാണ്. നമ്മൾ എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത്? ഇപ്പൊ ആ വ്യക്തി പറഞ്ഞത് സത്യമായിരിക്കും. അപ്പൊ ആ ഒരു ഭക്തൻ താഴോട്ട് പോവുമായിരിക്കും, ഇങ്ങനെ കുറെ തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് അതിന് സൊല്യൂഷൻ? അത് അപരാധമാകുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്ന അത് ശരിയല്ല. കാരണം പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ചുറ്റുമുള്ള ഭക്തന്മാർ ആരെങ്കിലും മായയ്ക്ക് പിടിപെട്ടു പോയാൽ നമ്മളുടെ ഉത്തരവാദിത്വമാണ് അവരെ സഹായിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ ആ ഉത്തരവാദിത്വപരമായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവരെക്കാളും സീനിയർ ഗുരുസിന്റെ അടുത്ത് എങ്ങാനും അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ് അവരെ കൊണ്ട് സംസാരിക്കും. അതെ, അതാണ് കറക്റ്റ്, അല്ലെ? അവരുടെ കൗൺസിലർ കാണും, ഓരോരുത്തർക്കും ഓരോ കൗൺസിലർ. ആ കൗൺസിലറിനെ കാര്യം ബോധിപ്പിക്കുക. അപ്പോൾ ആ കൗൺസിലർ അത് നയത്തിൽ, കാരണം കൗൺസിലറിനെ റൈറ്റ് ഉള്ളൂ ആ ഭക്തനെ കറക്റ്റ് ചെയ്യാൻ. നമ്മൾ ഇടയ്ക്ക് കയറി കറക്റ്റ് ചെയ്താൽ അവർ അത് നല്ല രീതിയിൽ എടുക്കണമെന്നില്ല. അതുകൊണ്ട് ആ കൗൺസിലർ വഴി ആ ഭക്തന്റെ കാര്യം, അല്ലാതെ നമ്മൾ അയ്യോ ഇത് സാധു നിന്ദയാവും എന്ന് പറഞ്ഞ് നമ്മൾ മിണ്ടാതിരിക്കുന്നതും അതും അപരാധമാണ്. കാരണം അത് നമ്മൾ ആ ഭക്തനെ സഹായിക്കാൻ നിൽക്കുകയാണ്. അപ്പം നമ്മളെ ആരെങ്കിലും നിന്ദിച്ച എന്താണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്? നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്? തൃണാദപി സിരിജന. പറയാൻ എളുപ്പമാണല്ലേ? കീർത്തനീയ സദാഹരി പറയുമ്പോ എളുപ്പമാണല്ലേ തൃണാദപി തൃണത്തെ. പക്ഷെ ആരെങ്കിലും ഒന്ന് നമ്മളെ നിന്ദിച്ചു നോക്കൂ, പിന്നെ ആ ദിവസം നമ്മൾ പിന്നെ അതും പറഞ്ഞായിരിക്കും ഇരിക്കല്ലേ. കാരണം നമ്മളുടെ ഫോൾസ് ഈഗോ, മിഥ്യാഹങ്കാരം ഇങ്ങനെ ഇടയ്ക്ക് പൊങ്ങി വരും.
അപ്പൊ അത് ഉള്ളിടത്തോളം കാലം നമ്മൾ ഇങ്ങനെ ഒരുപാട് ഫൈറ്റ് ചെയ്യേണ്ടിയിരിക്കും. ഈ സൂക്ഷ്മമായിട്ടുള്ള കുറെ അഴുക്കുകൾ നമ്മളുടെ ഉള്ളിലുണ്ടല്ലോ, അതിന്റെ ആ ഫൈറ്റാണ് ശരിക്കും നമ്മൾ ഭക്തിയിൽ ഉയരുക എന്ന് പറയുന്നത്. അതിനെല്ലാം സഹിക്കാനുള്ള ലെവലിലേക്ക് വരണം. അപ്പൊ അതിന് നമ്മൾ നന്നായിട്ട് നാമം ജപിക്കണം. ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കണം, എൻ്റെ ഉള്ളിലെ ഈ നിത്യാഹങ്കാരത്തെ ഇല്ലാതാക്കണമെന്ന് നമ്മൾ ഭഗവാന്റെ സഹായം തേടണം. പിന്നെ നമ്മൾ ഇതുപോലെ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ കരഞ്ഞ് നമ്മൾ നാമം ജപിക്കണം. അങ്ങനെ നമ്മൾ ട്രൈ ചെയ്യണം. അപ്പോഴാണ് ഇതിനെയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. ചൈതന്യ മഹാപ്രഭു പറയുന്ന ഈ ശിക്ഷാഷ്ടകത്തിലെ വാചകങ്ങളൊക്കെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കണം. പിന്നെ തുളസിയുടെ കാര്യം പറഞ്ഞു. അപ്പൊ തുളസി എന്ന് പറഞ്ഞാൽ അത്രയും പവിത്രമാണല്ലേ. അപ്പൊ നമുക്കറിയാം 4 കുമാരന്മാര് എങ്ങനെയാണ് ഭക്തന്മാരായത്? അവര് ബ്രഹ്മവാദികളായിരുന്നു. ഭക്തന്മാരാകാൻ തുളസി സ്മെല്ല് തുളസിയുടെ ഗന്ധം ഭഗവാന്റെ കാൽപാദത്തിലെ തുളസി ഗന്ധം മണത്താണ് അവർക്ക് ആ ഒരു മാറ്റം വന്നത് അല്ലേ. അപ്പം നമ്മളുടെ ഒരു വൈഷ്ണവ ഡ്രസ് കോഡാണ്. ഇപ്പൊ സ്കൂളിലൊക്കെ പോകുമ്പോഴും ഒരു ഡ്രസ് കോഡ് ഉള്ള പോലെ വൈഷ്ണവ ഡ്രസ് കോഡാണ്. നമ്മളെ ഖണ്ഡിമാല, തുളസിമാല ധരിക്കുക, നമ്മള് തിലകം ധരിക്കുക. തിലകം എന്ന് പറയുമ്പോൾ നമുക്ക് വൈഷ്ണവ ബ്രഹ്മമത ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലുള്ള തിലകമുണ്ട്. ശ്രീ സമ്പ്രദായത്തില് വേറൊരു തരത്തിലാണല്ലേ. അവര് നടുക്കൊരു ചുമന്ന വരയും കൂടെ എടുക്കുക. അപ്പൊ ഓരോ സമ്പ്രദായത്തിലും അവരുടേതായിട്ടുള്ള ഒരു ഡ്രസ് കോഡ് കാണും. പിന്നെ നമ്മള് ഇതില് പറയുന്നുണ്ടല്ലേ, ഈ തുളസി തിലകം ധരിക്കുക എന്ന് പറയുമ്പോൾ നമ്മള് 12+1 13 അടുത്ത് തിലകം ധരിക്കുന്നു. അപ്പം നമ്മുടെ ഭഗവാന് പൂതന മോക്ഷം കൊടുത്തതിന് ശേഷം യശോദാമ്മ വന്ന് കുട്ടിയെ എടുത്തിട്ട് എന്താക്കും, ഒരു കവചം തന്നെ 12 സ്ഥലത്ത് ഈ ഭഗവാന്റെ നാരായണന്റെ നാമം പറഞ്ഞ് കൃഷ്ണനെ ഇങ്ങനെ തിലകമൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരു പ്രൊട്ടക്ഷനാണ്, നമ്മളെ സംരക്ഷണമാണ്. അതായത് ഈ ഭൂതപ്രേതങ്ങളിൽ നിന്നുള്ള സംരക്ഷണം കൊടുക്കാനായിട്ടാണ് യശോദാമ്മ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതുപോലെ നമ്മളുടെ ഒരു സംരക്ഷണമാണ് നമ്മളുടെ ഈ തിലകം. ചിലപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ ചിലർക്ക് ഇടാൻ സാധിക്കില്ല. അപ്പൊ എന്ത് ചെയ്യും? ഇങ്ങനെ വിസിബിൾ ആയിട്ട് ഇടാൻ അനുവദിക്കാത്തടുത്ത് നമ്മൾ എങ്ങനെയാ തിലകം ഇടുക? ജലം കൊണ്ട് തിലകം ഇടുക അല്ലേ. അപ്പൊ അങ്ങനെ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ തിലകം ഇടണം. അപ്പൊ തിലകത്തെ ഇടുന്നതിൽ ഒരു ഉപേക്ഷയും കാണിക്കരുത്. പിന്നെ നമ്മൾ പൂമാല സ്വീകരിക്കുന്നതിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ആ പൂമാല സ്വീകരിക്കുന്നതിന്റെ ഗുണം എന്താ? ഭൗതിക മായയിൽ നിന്ന് നമുക്ക് പിടികൊടുക്കുന്നതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. ഇനി ഭഗവാന്റെ മുന്നിൽ നൃത്തം വെക്കുക 24-ാമത്തെയാണ്. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുക. കണ്ടോ, വിഗ്രഹത്തിന് മുമ്പിൽ നൃത്തം വെക്കുമ്പോൾ പുറമേ ഒരാള് ആദ്യമായിട്ട് ഇസ്കോൺ ടെമ്പിളിലൊക്കെ വരുമ്പോൾ എല്ലാവരും ഇവരെന്തോ കുറെ ഡാൻസ് ഒക്കെ കളിച്ചിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഗുണം എന്താണ്, ആ നൃത്തം വെക്കുന്നതിന്റെ പ്രയോജനം എന്താണെന്ന് ഇവിടെ രൂപ ഗോസ്വാമി പറയുന്നുണ്ട്. അപ്പൊ അതാരെന്നൊന്ന് വായിക്കാമോ? വായിച്ചോ. വിഗ്രഹത്തിനു മുന്നിൽ നൃത്തം വയ്ക്കുന്നതിന്റെ പ്രാധാന്യത്തെ ദ്വാരകാ മാഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. ഹർഷോന്മാദാവസ്ഥയിലെത്തിയ ആൾ എന്റെ മുന്നിൽ നൃത്തം വയ്ക്കുമ്പോൾ ഭക്തി പ്രകർഷത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്ര ശബ്ദങ്ങളായി കുമിച്ചുകൂട്ടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായി തീരുന്നു. ഇതേ ഗ്രന്ഥത്തിൽ തന്നെ നാരദൻ ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നു: പരമാനന്ദത്തിന്റെ ബാഹ്യ പ്രകടനമായി വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവന്റെ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവനും അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്ന് പൊയ്ക്കൊള്ളും. കൈകൊട്ടിയാൽ പക്ഷികളെ കൂട്ടം കൂട്ടമായി പറപ്പിക്കാമല്ലോ. അതുപോലെ ശരീരത്തിലിരിക്കുന്ന പാപത്തിന്റെ പക്ഷികളെ മുഴുവനും കൃഷ്ണ വിഗ്രഹത്തിന് മുമ്പ് കൈകൊട്ടി നൃത്തം ചെയ്യുന്നതിലൂടെ പറപ്പിച്ചു കളയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ കണ്ടോ, കൈകൊട്ടി നൃത്തം ചെയ്യണം. കൈകൊട്ടി നൃത്തം കൈകൊട്ടുമ്പോൾ നമ്മൾ പക്ഷികൾ പറക്കുന്ന പോലെ നമ്മൾ കൈകൊട്ടുമ്പോൾ അത്രയും പാപകർമ്മങ്ങളാകുന്ന പക്ഷികളെല്ലാം പറന്നു പോവുകയാണ്. നമ്മളുടെ കൈ വര തന്നെ മാറുന്നതാണ് കൈകൊട്ടി ഭഗവാന്റെ മുമ്പിൽ നൃത്തം ചെയ്യുമ്പോൾ.
അല്ലെ? നമ്മുടെ എത്രയോ കോടിക്കണക്കിന് ജന്മങ്ങളിലെ പാപത്തെ എരിച്ചു കളയാൻ കഴിയും ഭഗവാന്റെ മുമ്പിൽ നൃത്തം ചെയ്യുമ്പോൾ. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ നമ്മൾ സ്വയം എൻജോയ് ചെയ്തായിരിക്കും നൃത്തം ചെയ്യുക. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ നൃത്തം ചെയ്യുന്ന ആരെ സന്തോഷിപ്പിക്കാനാണ്? ഭഗവാനെ പ്ലീസ് ചെയ്യാൻ, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നൃത്തം ചെയ്യുക. അത് നമ്മളങ്ങ് മറന്നു പോകും. അതാണ് പ്രധാനം. നമ്മള് ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട്, ഭഗവാൻ കാണാൻ വേണ്ടി, ഭഗവാനെ നോക്കി നമ്മൾ നൃത്തം ചെയ്യുക. നമ്മളുടെ ആ മനസ്സ് അത്രയും ഭൗതികതയിൽ കിടക്കുന്നത് കൊണ്ട് നമ്മൾ അറിയാതെ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി എല്ലാവരും കൂടെ കൂട്ടത്തോടെ ഡാൻസ് ചെയ്യുന്ന പോലത്തെ അങ്ങനെ ഒരു ഭാവത്തിലേക്ക് പോകും. അപ്പൊ അത് അനുവദിച്ചുകൂടാ. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഞാൻ ഭഗവാന്റെ മുമ്പിലാണ്, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഞാൻ നൃത്തം ചെയ്യുന്നു, ആ ഒരു അവബോധം നമുക്ക് എപ്പോഴും വേണം. അടുത്തത്, അപ്പൊ വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരപൂർവം പ്രണമിക്കൽ. അതാണ് 25-ാമത്തത്. ഭഗവാനോടുള്ള ആദര സൂചകമായി നമിക്കുന്നു. 25-ാമത്തത് അത് ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ശ്യാമപ്രിയ മാതാജി വായിച്ചോളൂ. വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരവുപൂർവ്വം പ്രണമിക്കൽ. വിഗ്രഹത്തിന് മുന്നിൽ പ്രണാമം നടത്തി ആദരവ് പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ച് നാരദീയ പുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. മഹായജ്ഞം നടത്തുന്നവനും ഭഗവാന്റെ മുന്നിൽ ആദരവോടെ പ്രണാമം നടത്തുന്നവനും ഒരുപോലെയുള്ളവരാണെന്നു പറഞ്ഞുകൂടാ. യജ്ഞകർമ്മങ്ങളിലൂടെ നേടുന്ന സത്ഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നതോടെ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലെങ്കിലും ആദരിച്ചവന് ഒരിക്കലും ഭൂലോകത്തേക്ക് മടങ്ങേണ്ടി വരില്ല. അവൻ നേരെ കൃഷ്ണധാമത്തിലെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കണ്ടോ? ആ നമസ്കരിക്കുന്നതിന്റെ, നമ്മളിതെല്ലാം മെക്കാനിക്കലായിട്ട് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ ഫലം എന്താണെന്ന്, ഒരിക്കലെങ്കിലും ആദരിച്ചവന് ഒരിക്കലും ഭൂലോകത്തിലേക്ക് മടങ്ങി വരേണ്ടി വരില്ല. അവൻ നേരെ കൃഷ്ണധാമത്തിലേക്ക് എത്തും. അപ്പോ ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുക, ഗുരുവിന്റെ മുമ്പിൽ നമസ്കരിക്കുക എല്ലാം വളരെ പ്രധാനമാണ്. ഒരിക്കലും പ്രഭുപാദരുടെ ഒരു ശിഷ്യൻ ഇങ്ങനെ നമസ്കരിക്കാൻ പറയുമ്പോൾ എനിക്ക് നമസ്കരിക്കാൻ തോന്നുന്നില്ല എന്ന് ആ ഭക്തൻ പറയും. അപ്പം പ്രഭുപാദർ എന്താ പറഞ്ഞത്? സാരമില്ല, നീ നമസ്കരിച്ചോളൂ, കുറെ നാൾ കഴിയുമ്പോൾ തോന്നിക്കോളൂ. അല്ലെ? അതായത് ഞാൻ മെക്കാനിക്കൽ ആയിട്ടാണ് ചെയ്യുന്നത്, എനിക്ക് അങ്ങനെ ഒരു മനസ്സുകൊണ്ട് അറിഞ്ഞ് ഞാൻ ചെയ്യുന്നതല്ല എന്ന് പറയാണ് ആ ഭക്തൻ. സത്യസന്ധമായിട്ട് പറഞ്ഞത്. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, സാരമില്ല, നീ അത് തന്നെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. ഇപ്പൊ ആർട്ടിഫിഷ്യലായിട്ട് മെക്കാനിക്കലായിട്ട് ചെയ്യുവാണേലും കുഴപ്പമില്ല, കുറെ നാൾ കഴിയുമ്പോൾ ആ ഒരു ഭാവമൊക്കെ നമുക്ക് വന്നോളും. ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് പോകും, അല്ലെ? നമ്മളിപ്പോ ഒരു സാധനാ ഭക്തി എന്ന് പറയുന്ന എല്ലാം മെക്കാനിക്കലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ ഉള്ളിൽ ആ ഒരു വികാരമോ ഭാവമോ ഒന്നും നമുക്ക് വന്നിട്ടില്ല. പക്ഷെ അത് തുടർന്നുകൊണ്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് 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 ശുദ്ധീകരിക്കപ്പെട്ട് നമുക്ക് ആ ഭാവം ഉണ്ടാകും എന്ന് പറയും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിനും അതിന്റെ ഫലം എത്ര മഹത്വമാണെന്ന് നോക്കൂ, എത്ര വലുതാണ്, അല്ലെ? ഇനി 26-ാമത്തത്, എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക. ഭഗവാന്റെ രഥയാത്രാ വേളയിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നവൻ എല്ലാ പാപങ്ങളും കളയപ്പെട്ട് ശുദ്ധ ശരീരിയാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. അപ്പൊ നമ്മളിപ്പം ആരതി നടക്കുമ്പോൾ നമ്മൾ എണീറ്റ് നിന്നാണല്ലേ ആരതി നമ്മൾ കാണേണ്ടത്. പിന്നെ എന്താണ്, ഭഗവാനെ ഇപ്പം ഭഗവാൻ വരുമ്പോ ഭഗവാൻ പുറത്തു വരുമല്ലോ, ക്ഷേത്രത്തിന് വെളിയിൽ കൊണ്ടുവരുന്നില്ലേ നമ്മൾ ഗുരുവായൂരൊക്കെ പോകുമ്പോ. അപ്പൊ നമ്മൾ ഇപ്പൊ ശീവേലിയൊക്കെ കൊണ്ടുവരില്ലേ, അപ്പൊ നമ്മൾ എന്താണ് അവിടെ ഇരുന്ന് കാണല്ലേ, നമ്മൾ എണീറ്റ് നിൽക്കണം. ഭഗവാനെ ഇങ്ങനെ ഒരു രാജാവ് വരുന്ന പോലെ നമ്മൾ കണ്ട് നമ്മൾ അത്രയും വിനയത്തോടെ എണീറ്റ് നിന്ന് സ്വീകരിച്ച് അദ്ദേഹത്തെ നമസ്കരിച്ച് പിന്നെ അത് പോകുമ്പോൾ, ശിവേലി പോകുമ്പോൾ നമ്മൾ കൂടെ പുറകിൽ പോകണം. പുറകിലോ മുമ്പിലോ സൈഡിലോ പോകണം എന്നാണ്. അതിനി അടുത്ത അംഗത്തിൽ പറയുന്നുണ്ട്. 64 അംഗത്തിൽ ഒരെണ്ണം അതാണ്, ഭഗവാൻ പോകുമ്പോൾ കൂടെ നമ്മളും പോകണം എന്നുള്ളത്. ഇനി 27, അതാണ് അടുത്തത്. 27-ാമത്തത്, വിഗ്രഹത്തെ അനുഗമിക്കൽ. സമാനമായ ഒരു പ്രസ്താവന ഭവിഷ്യപുരാണത്തിലും കാണുന്നുണ്ട്. ഹീനകുലത്തിൽ ജനിച്ചവനായാൽ പോലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളത്തിൽ അതിന്റെ മുമ്പിലോ പിന്നിലോ അതോടുകൂടി അനുയാത്ര ചെയ്താൽ അയാൾക്ക് വിഷ്ണുവിന്റെ സർവൈശ്വര്യ സമൃദ്ധിയും ലഭിക്കും. അടുത്തത് 28-ാമത്തത്. 28-ാമത്തെ എന്താണ്?
വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കുക. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആ വൃന്ദാവൻ, മഥുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവർ വാഴ്ത്തപ്പെട്ടവരാണ്. ഭൗതികാസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. കൃഷ്ണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് കൊണ്ടുള്ള ഗുണത്തെക്കുറിച്ച് ഹരിഭക്തി സുധോദയത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൃന്ദാവനം, മഥുര, ദ്വാരക എന്നിവിടങ്ങളിലെത്തെ സമ്പ്രദായം എല്ലാ ഭക്തന്മാരും ആ പുണ്യമേഖലകളിലെ മുഴുവൻ ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നു എന്നതാണ്. ഹരിഭക്തി സുധോദയം പറയുന്നു, കൃഷ്ണാബോധത്തിൽ ഭക്തിയുത സേവനത്താൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീടൊരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗൃഹവാസം അനുഷ്ഠിക്കേണ്ടി വരില്ല. പെറ്റുവീഴുന്ന നിമിഷത്തിൽ തന്നെ ഗർഭപാത്രത്തിലെ ജീവിതകാലത്തെ പ്രയാസങ്ങൾ മുഴുവനും ബദ്ധാത്മാക്കൾ മറന്നുപോകുന്നു. എന്തൊരു വേദനാകരവും ഭീകരവുമായ അനുഭവമാണത്. ഈ ഭൗതികാവസ്ഥയിൽ നിന്നു രക്ഷ നേടാൻ കൃഷ്ണാവബോധത്തോടെ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കാനാണ് ഉപദേശം. ഭൗതിക ജന്മമെന്ന കപടാവസ്ഥയിൽ നിന്നും വളരെ വേഗം രക്ഷ പ്രാപിക്കാൻ അതാണ് ഏകമാർഗം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോൾ കണ്ടോ, നമ്മൾ എല്ലാ വർഷവും തീർച്ചയായിട്ടും ഒരു ഡാമിൽ നമ്മൾ പോകണം. ആ ഡാമിൽ പോകുന്നതിൻ്റെ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിൻ്റെ മഹാത്മ്യമാണ് പറയുന്നത്. അവിടെ പോയാൽ എന്താണ്, അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇനി വരേണ്ടി വരില്ല. കൂടെ കൃഷ്ണാവബോധത്തിൽ ഭക്തിയുത സേവനത്തിൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗ്രഹവാസം അനുഷ്ഠിക്കേണ്ടി വരില്ല. കൂടാതെ ഇങ്ങനെ പോകുന്ന ഇത്തരം യാത്ര പോകുക എന്ന് പറഞ്ഞാൽ എന്താണ്, വാഴ്ത്തപ്പെട്ടവരാണ് അങ്ങനെ പോകുന്നവർ എന്ന് പറയുന്നത്, അല്ലേ? ഇപ്പൊ ഈ ഭൗതികമായിട്ടുള്ള ഈ ജീവിതത്തിൽ നിന്നൊരു മാറ്റം നമുക്ക് എപ്പോഴും ഒരു അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ പോകണം എന്നാണ്. അടുത്ത 29, വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുക. വായിച്ചോളൂ. വേറെ ആരാണ് ഇതുവരെ വായിക്കാത്തവര് വായിക്കണേ. വായിക്കട്ടെ മാതാജി. വായിച്ചോളൂ. വിഷ്ണു വിഗ്രഹത്തെ പ്രദക്ഷിണം വെക്കുന്നയാളിന് ജനന മരണങ്ങളുടെ പുനരാവൃത്തി രൂപമായ പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനാവും എന്ന് ഹരിഭക്തി സുധോദയം പറയുന്നു. ഭൗതിക അസ്തിത്വം ഹേതുവാൽ ജനന മരണങ്ങളുടെ പുനരാവൃത്തി രൂപമായ ചുറ്റി സഞ്ചാരം നടത്തുന്നു. ഇതിനൊരു പരിഹാരമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വലം വയ്ക്കൽ. വർഷകാലത്ത് ഭാരതത്തിൽ ചാതുർമാസ്യ വ്രതം അനുഷ്ഠിക്കുന്നു. ശ്രാവണ മാസത്തിലാണ് തുടക്കം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഊരു ചുറ്റി സഞ്ചരിക്കുക പതിവാക്കിയിട്ടുള്ള പുണ്യാത്മാക്കൾ ഈ 4 മാസക്കാലം എവിടെയെങ്കിലും, സാധാരണമായി ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസമാക്കുന്നു. ഈ കാലയളവിൽ അനുഷ്ഠിക്കേണ്ട ചില സവിശേഷ കർമ്മ പരിപാടികൾ ഉണ്ട്. ഈ കാലയളവിൽ ദിവസം 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചാൽ അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായി കണക്കാക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. ഈ പ്രദക്ഷിണം വഴി ഒരുവൻ ഗംഗാ നദി ഒഴുകുന്ന നാട്ടിലെ പുണ്യസങ്കേതങ്ങൾ മുഴുവനും സന്ദർശിച്ചവനായി കണക്കാക്കപ്പെടുന്നു. ചാതുർമാസ്യ അനുഷ്ഠാനത്തിന്റെ ഫലമായി ഒരുവൻ ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലേക്ക് അതിവേഗം ഉയർത്തപ്പെടും. ഇതാണ് 4 തവണ നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കണം എന്ന് പറഞ്ഞാൽ. ആ 4 തവണ ആ കാലയളവ്, ആ ചാതുർമാസ്യ സമയത്ത് എങ്ങും പോകാൻ സാധിക്കില്ലല്ലോ. അപ്പൊ ആ 4 തവണ പ്രദക്ഷിണം വെച്ചാൽ അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിച്ചതിന് തുല്യമായി കാണുന്നു. അപ്പൊ ഈ 4 തവണ എന്ന് പറയുന്നത് ഒരു 4 കാറ്റഗറിയിലേക്ക് ഉള്ള ജീവജാലങ്ങളിലേക്ക് നമ്മൾ പോകില്ല എന്ന് പറയും. 4 കാറ്റഗറി എന്ന് പറയുന്ന, ഒന്ന് നമ്മൾ സസ്യങ്ങളായിട്ട്, ഈ ചെടികൾ, മരങ്ങൾ. 2 നമ്മള് മൃഗങ്ങള്, പക്ഷികള്, പിന്നെ മത്സ്യം, അങ്ങനെ നമ്മൾ വീണ്ടും ജനിക്കില്ല. പിന്നെ 3 എന്ന് പറയുന്നത് മനുഷ്യവർഗത്തിൽ വരില്ല. 4 എന്ന് പറയുന്നത് സൂപ്പർ ഹ്യൂമൻസ് എന്ന് പറയും. സൂപ്പർ ഹ്യൂമൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനേക്കാളും ഉയർന്നവർ. അതാരൊക്കെയാണ്? നമ്മളുടെ ഉപരി ലോകത്തുള്ള ദേവന്മാർ, ഗന്ധർവന്മാര്, അങ്ങനെ വിദ്യാധരന്മാര്, അങ്ങനെയൊക്കെയുള്ള ജനനവും ഉണ്ടാവില്ല. അതായത് ആ ജനന മരണത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതാണ്. അപ്പോൾ വിഷ്ണു ക്ഷേത്രങ്ങളിൽ എന്ത് ചെയ്യണം? 4 തവണ നമ്മൾ പ്രദക്ഷിണം വെക്കണം. അടുത്തത് അർച്ചന. 30-ാമത്തെയാണ് അർച്ചന. ഹരേഷ് മാതാജി. വായിച്ചു. അർച്ചന. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കലാണ് അർച്ചന.
ശരീരമല്ല ആത്മാവാണ് താൻ എന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തായ സുദാമാവ് ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിച്ചതായി ശ്രീമദ് ഭാഗവതം 10:81-19 പറയുന്നുണ്ട്. സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധ ഐശ്വര്യങ്ങൾ, യോഗസിദ്ധികൾ എന്നിവയെല്ലാം കൃഷ്ണനെ ആരാധിക്കുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. സുദാമാവിന്റെ ഈ മന്ത്രിക്കലിന്റെ കാരണം ഇതാണ്. ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ചെന്ന് അല്പം ഭക്ഷണം ചോദിക്കാൻ കൃഷ്ണൻ ഒരിക്കൽ സുഹൃത്തായ സുദാമാവിനോട് പറഞ്ഞു. അവിടെ ബ്രാഹ്മണൻ ഒരു യജ്ഞം നടത്തുകയായിരുന്നു. കൃഷ്ണനും ബലരാമനും വല്ലാതെ വിശക്കുന്നതിനാൽ എന്തെങ്കിലും ഭക്ഷണം തരണമെന്ന് യാചിക്കാനാണ് ശ്രീകൃഷ്ണൻ സുദാമാവിനോട് പറഞ്ഞത്. പക്ഷെ ബ്രാഹ്മണൻ ഒന്നും കൊടുത്തില്ല. എന്നാൽ ബ്രാഹ്മണരുടെ ഭാര്യമാർ സ്വാദിഷ്ടങ്ങളായ ഭക്ഷണ സാധനങ്ങളുമായി നേരെ കൃഷ്ണന്റെ അടുത്തേക്കൂടി. വിഷ്ണു രഹസ്യത്തിലും ഇങ്ങനെ പറയുന്നു. ഈ ലോകത്ത് വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠലോകം എന്ന ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈ പറയുന്ന സുദാമ എന്ന് പറയുന്ന ആരാണ്? ഭഗവാന്റെ ഗോപകുമാരൻ അല്ലേ? ഗോപ ഫ്രണ്ടാണ്. മറ്റേ ദ്വിജപത്നിയുടെ കാര്യങ്ങളാണ് ഈ ബ്രാഹ്മണരെ പോയി കണ്ട്. ആദ്യം വായിക്കുമ്പോ വിചാരിക്കും നമ്മുടെ സുദാമാവ് മറ്റേ കുചേലനാണ് കുചേലനാണെന്ന് വിചാരിക്കും. കുചേലനാണ് വിചാരിക്കും. ഇത് ഗോപന്മാരില് സുദാമ ആണ്. അപ്പൊ ഈ പറഞ്ഞ ലീല ദ്വിജപത്നിമാരുടെ അല്ലെ, ബ്രാഹ്മണ പത്നിമാരുടെ ഭക്തി എത്ര വലുതാണെന്ന് കാണിക്കുന്നതാണ്. അപ്പൊ ഇവിടെ അർച്ചന എന്ന് പറയുമ്പോ എന്താണ്? നമ്മള് ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ അർച്ചന ചെയ്യുന്നതാണ്. അപ്പൊ ഈ വിഗ്രഹം അർച്ചന ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് അർച്ചന ചെയ്യാൻ ആരാണ് ക്ഷേത്രത്തിൽ അർച്ചന ചെയ്യുന്നത്? ബ്രാഹ്മണർ. ബ്രാഹ്മൺ ദീക്ഷ എടുത്തവർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മളെ പോലുള്ളവർ, ബ്രാഹ്മൺ ദീക്ഷ കിട്ടാത്ത അല്ലെങ്കിൽ ദീക്ഷ എടുക്കാത്ത അവരെയൊക്കെ എങ്ങനെ ഇത് വിഗ്രഹം അർച്ചന ചെയ്യുന്നതിന്റെ ഗുണം ലഭിക്കും? വീടുകളിൽ നമ്മള് ഗൃഹങ്ങളിൽ ഗ്രഹങ്ങളിൽ ചെയ്യാം. പിന്നെ ഗ്രഹത്തില് എന്താ പ്രഭു പ്രഭു എന്താ പറഞ്ഞത്? ഗ്രഹത്തിൽ ചെയ്യാം. ഓക്കെ. എന്നാലും ഭഗവാന്റെ ക്ഷേത്രത്തിലിരിക്കുന്ന ആ ചൈതന്യം നമ്മളുടെ ഗ്രഹത്തിൽ ഇപ്പം ജസ്റ്റ് ഫോട്ടോ വെച്ചാലും അത്രയും വരില്ലല്ലോ. അപ്പൊ അത് പറയുന്നത് നമ്മൾ ദർശിച്ചാൽ തന്നെ ആ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ മംഗളാരതി കാണണം എന്ന് പറയുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ മംഗളാരതി നമ്മൾ കാണിയെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ ഫലം ആ ചെയ്യുന്ന വ്യക്തിക്ക് ചെയ്യുന്നതിന് തുല്യമാണ് നമ്മൾ കാണുമ്പോൾ. പിന്നെ മാനസികമായിട്ട് നമുക്ക് പൂജ ചെയ്യാം അല്ലെ. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് പൂക്കൾ ഭഗവാന് സമർപ്പിക്കാം. ഇപ്പൊ ഗുരു പൂജ സമയത്തൊക്കെ നമുക്ക് പൂക്കൾ സമർപ്പിക്കാൻ അനുവദിക്കുന്നു. അപ്പോൾ പൂക്കൾ വെക്കാം. അപ്പൊ ഇതെല്ലാം നമ്മൾ ആ അർച്ചന ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പൊ ആ ക്വാളിഫിക്കേഷൻ എത്തിയില്ല അത് എന്നും പറഞ്ഞ് നമുക്ക് അതിന്റെ ഫലം കിട്ടില്ല എന്നല്ല. അതുകൊണ്ടാണ് നമ്മൾ മംഗളാരതിക്ക് അത്രയും ഇമ്പോർട്ടൻസ് കാണുന്നത്. മംഗളാരതി മാത്രമല്ല, എല്ലാ ആരതിയും നമുക്ക് കാണാൻ സാധിക്കുന്നതും ആ ഒരു ഫലം ലഭിക്കും എന്ന് പറയുന്നു. ഇനി അടുത്ത എന്താണ്? ഭഗവത് സേവനം ചെയ്യൽ. ഭഗവാനെ എങ്ങനെയാണ് സേവനം ചെയ്യുക എന്നുള്ളത്. അപ്പൊ ഭഗവത് സേവനം അർച്ചന എന്ന് പറഞ്ഞാൽ നമ്മള് ഭഗവാനെ അർച്ചന ചെയ്യുന്നത്. ഭഗവത് സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഒരു രാജാവിനെ പോലെയാണ്. അപ്പൊ രാജാവ് ഇപ്പം ഒരു സിംഹാസനത്തിൽ ഇരിക്കുമ്പോ എന്ത് ചെയ്യും? രണ്ട് സൈഡിലും ചാമരം വീശി സേവിക്കും അല്ലേ. അപ്പൊ അതുപോലെയാണ് സേവനം. ഭഗവാന് പോകുമ്പോ ഭഗവാന് എന്താണ് ശിവേലിക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ? ഗുരുവായൂര് ശിവേലി കൊണ്ടുപോകുമ്പോ ആനപ്പുറത്ത് ഏറ്റി ഭഗവാനെ പോന്നു. അവിടെ വെഞ്ചാമരവും എല്ലാം രാജകീയമായിട്ടാണ്. അപ്പൊ അതാണ് സേവ, ഭഗവാനെ സേവിക്കുന്നത്. അപ്പൊ സേവിക്കുമ്പോൾ എപ്പോഴും ഒരു രാജാവിനെ പോലെ വേണം ഭഗവാനെ സേവിക്കാൻ. അതൊന്ന് വായിക്കാമോ? ആദ്യത്തെ പാരഗ്രാഫ്. മനോജ് പ്രഭു വായിച്ചോളൂ പ്രഭു. വിഷ്ണു രഹസ്യത്തിൽ. ഹരേ കൃഷ്ണ പ്രഭുജി, വായിക്കാമോ? 101 പേജില് വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു.
പ്രഭു കേൾക്കണില്ലേ? ആ വിഷ്ണു വിഷ്ണു രഹസ്യത്തിലും ഇങ്ങനെ പറയുന്നു, ഈ ലോകത്ത് വിഷ്ണുവിന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ മഹാരാജാവിന് ദൈവം തന്നെ വൈകുണ്ഠ ലോകം എന്ന ദൈവ രാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. പ്രഭു ഏതാണ് വായിച്ചത്? ഇതെനിക്ക് മനസ്സിലായില്ല. അതല്ല പ്രഭു, അത് 101 കഴിഞ്ഞ് പേജ്. അതിന് മേലെ അതിന്റെ താഴെയാണ്. അതിന് താഴെയുള്ള വായിക്കണ്ട പ്രഭു. ഓ, അതാണ് സേവനം വായിച്ചല്ലേ? ചെയ്യൽ. ഓക്കെ ഓക്കെ. ഭഗവത് സേവനം ചെയ്യൽ എന്ന ഭാഗം വായിക്കൂ പ്രഭു. മഹാരാജാവിന് പരിചാരകർ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനവും നടത്തുന്നവൻ മരണാന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. ഭാരതത്തിൽ ക്ഷേത്രങ്ങൾ രാജകൊട്ടാരങ്ങൾ പോലെയാണ്, അവ സാധാരണ കെട്ടിടങ്ങൾ പോലെയല്ല. കാരണം വിഗ്രഹാരാധന നടത്തേണ്ടത് മഹാരാജാവിന് പരിചാരകർ ചെയ്യുന്ന പരിചരണം പോലെ ആയിരിക്കണം. ഏതാനും നിമിഷമെങ്കിലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടിയാൽ അയാൾക്ക് ഈശ്വരന്റെ സർവാധിശായിയായ രാജ്യം കൈവരുമെന്ന് നാരദീയ പുരാണം പറയുന്നു. ഹരേ കൃഷ്ണ. ഓക്കെ. ചുരുക്കത്തിൽ സമ്പന്നന്മാർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് വിഷ്ണു പൂജയ്ക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു, ആളുകളെ ക്ഷേത്ര സന്ദർശനത്തിന് പ്രേരിപ്പിക്കുകയും അതുവഴി തിരുനാമങ്ങൾ ജപിച്ചും നൃത്തം ചെയ്തും ദിവ്യാനന്ദം അനുഭവിക്കാൻ അവസരം നൽകുന്നു. അതുമല്ലെങ്കിൽ ഭഗവത് നാമങ്ങൾ കേൾക്കുകയും ചെയ്യാൻ ഇത് സഹായകമാകും. ഇങ്ങനെ എല്ലാവർക്കും ദൈവരാജ്യത്തിലേക്ക് സ്വയം ഉയരാൻ അവസരം ലഭിക്കും. മറ്റു തരത്തിൽ പറഞ്ഞാൽ സാധാരണ മനുഷ്യന് പോലും ക്ഷേത്രത്തെ ദർശനം കൊണ്ട് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ നേടാൻ കഴിയും. പൂർണ്ണമായ കൃഷ്ണാബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന്മാരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പൊ ഈ കൊട്ടാരം പോലെ നമ്മൾ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ ഇപ്പൊ രാജാവ് ആയിട്ട് അവിടെ ഇരിക്കുന്ന ഭഗവാനാണല്ലേ രാജാവ്. അപ്പൊ ആളുകൾക്ക് ആ രാജാവിനെ കാണാനുള്ള ഒരു വേദിയായിട്ട് മാറുന്നു. കൂടാതെ അവിടെ വരുമ്പോൾ, നമ്മൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ എല്ലാവരെയും നാമം ജപിക്കാൻ പ്രേരിപ്പിക്കും. ആരതി സമയത്ത് ഇപ്പൊ നൃത്തം ചെയ്യാനായിട്ട് അവർക്ക് അവസരം കൊടുക്കുന്നു, അല്ലെ? പിന്നെ ഭഗവത് കഥകൾ കേൾക്കാനും എല്ലാത്തിനും ഒരു അവസരമാണ്. അങ്ങനെ എല്ലാരെയും ഈ വഴിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സാധാരണ മനുഷ്യന് പോലും ക്ഷേത്ര ദർശനം കൊണ്ട് വലിയ അനുഗ്രഹം നേടാൻ സാധിക്കും. അപ്പൊ ഭഗവാന് വേണ്ടി നിരന്തരം സേവനം ചെയ്യുന്നവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഇനി അടുത്ത ശ്രീമദ് ഭാഗവതത്തില് ഋതു മഹാരാജാവ് പ്രജകളോട് പറയുന്നത് എന്താണ്? അത് വേറെ ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ഋതു മഹാരാജാവ് പ്രജകളോട് പറയും. വായിച്ചോളൂ. മഹാരാജാവായ പ്രജകളോട് പറയുന്നു, പതീതരായ ബദ്ധാത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീഹരിയാണ്. ദേവന്മാർക്ക് ഈ സിദ്ധിയില്ല, കാരണം അവരും ബദ്ധാത്മാക്കളാണ്. ഒരു ബദ്ധാത്മാവിന് മറ്റൊരു ബദ്ധാത്മാവിനെ മോചിപ്പിക്കാൻ ആവില്ല. കൃഷ്ണനോ കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്കോ മാത്രമേ മുക്തി നൽകാനാകൂ. വിഷ്ണുപാദത്തിൽ നിന്നൊഴുകുന്ന ഗംഗയിലെ ജലം ഭൂലോകത്തും മറ്റു ലോകങ്ങളിലും പതിച്ച് ബദ്ധമായ എല്ലാ ജീവാത്മാക്കൾക്കും മോചനം നൽകുന്നു. അപ്പോൾ പിന്നെ സദാ ഭഗവത് സേവ നിരതരായവരുടെ മുക്തിയെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അനവധി ജന്മങ്ങളിലൂടെ കുമിച്ചുകൂട്ടിയ പാപസഞ്ചയം എത്ര തന്നെയായാലും അവരുടെ മുക്തിയെക്കുറിച്ച് സംശയിക്കുകയേ വേണ്ട. മറ്റു തരത്തിൽ പറഞ്ഞാൽ പ്രതിഷ്ഠാമൂർത്തിയുടെ ആരാധനാ പൂജകളിൽ സദാ നിരതരായിരിക്കുന്നവർക്ക് തങ്ങൾ ജന്മജന്മാന്തരങ്ങളായി സഞ്ചയിച്ചു വെച്ച പാപത്തിന്റെ ശക്തി കുറയ്ക്കാൻ കഴിയും. ഈ ആരാധനാ പ്രക്രിയയെക്കുറിച്ച് നേരത്തെ വിശദീകരിച്ച് കഴിഞ്ഞു. ആ നിയാമക തത്വങ്ങൾ പൂർണ്ണമായും ഗൗരവ ബുദ്ധിയ അംഗീകരിച്ച് അനുസരിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. ഹരിബോൾ. ഇപ്പൊ ഇതില് പറയുന്നുണ്ടല്ലേ, കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്കോ മാത്രമേ മുക്തിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂ, അല്ലാതെ മറ്റ് ദേവീദേവന്മാർക്ക് കഴിയില്ല, കാരണം അവരും ബദ്ധ ജീവാത്മാവാണ്. കൂടാതെ ഇവിടെ പറയുന്നുണ്ട് ഭഗവത് സേവന നിരതരായവരുടെ മുക്തിയെ കുറിച്ച് പറയണ്ടല്ലോ. അപ്പൊ അങ്ങനെ
എന്താണ് വിഷ്ണുപാദങ്ങളിൽ നിന്ന് ഒഴുകുന്ന ഗംഗയിലെ ജലം ഭൂലോകത്തും മറ്റ് ലോകങ്ങളിലും പതിച്ച് ബദ്ധരായ എല്ലാ ജീവാത്മാക്കൾക്കും മോചനം നൽകുന്നു. അപ്പൊ ഭഗവാന്റെ സേവകരുടെ മുക്തിയെക്കുറിച്ച് പറയണ്ടല്ലോ. അപ്പൊ ഭഗവാന്റെ സേവകർക്ക് എത്രയോ ഉയർന്ന സ്ഥാനമാണ് ഉള്ളതെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത അംഗം 32-ാമത്തത്. 32 പാട്ടുപാടൽ എന്ന് പറയുന്നു. പാട്ടുപാടൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാനെ സ്തോത്രങ്ങൾ പാടുന്നതാണ് അല്ലെ. ഭഗവാനെ പ്രകീർത്തിച്ച് സ്തോത്രങ്ങൾ പാടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ മഹിമയെ സ്തുതിച്ചു പാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാന്റെ പ്രാർത്ഥനകളെക്കാൾ കൂടുതലായി ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഗാനങ്ങളാണ്. അപ്പൊ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് മഹിമകൾ നമ്മൾ പാടുന്നതാണ് സ്തോത്രങ്ങൾ എന്ന് ഇവിടെ പറയുന്നു. ഇനി അടുത്തത് സങ്കീർത്തനം. സങ്കീർത്തനം എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് പല സങ്കീർത്തനമുണ്ട്. സങ്കീർത്തനം ആകുമ്പോൾ നാമസങ്കീർത്തനമുണ്ട്, ഭഗവാന്റെ ലീലാ സങ്കീർത്തനമുണ്ട്, രൂപങ്ങളെ കുറിച്ച് സങ്കീർത്തിക്കാം, ഗുണത്തെ കുറിച്ച്. അപ്പൊ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് നമുക്ക് സങ്കീർത്തനം ചെയ്യാം. അപ്പൊ സങ്കീർത്തനം നാമം എന്ന് പറയുമ്പോൾ നാമസങ്കീർത്തനം എന്ന് പറയുമ്പോൾ ഗ്രൂപ്പായിട്ടാണല്ലേ, ഒരുപാട് ഭക്തന്മാർ ചേർന്നാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്. സംഘം ചേർന്ന് സ്തുതിഗീതം പാടുന്ന സമ്പ്രദായത്തെ സംബന്ധിച്ച് വിഷ്ണുധർമ്മം പറയുന്നു. രാജൻ ജന്മജന്മാന്തരങ്ങളിൽ സഞ്ചയിച്ചു കൂട്ടിയ പാപകർമ്മങ്ങളുടെ ഫലം മുഴുവൻ വേരോട് പിഴുതു കളയാൻ തക്ക വിധം മംഗളദായകമാണ് കൃഷ്ണൻ എന്ന പദം. അതൊരു വസ്തുതയാണ്. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക. കൃഷ്ണന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവന് അയാൾക്ക് ചെയ്തു കൂട്ടാൻ അനുവദിക്കുന്ന പാപങ്ങളെക്കാൾ കൂടുതൽ പാപകർമ്മങ്ങളുടെ ഫലത്തെ മുഴുവനും ഇല്ലായ്മ ചെയ്യാൻ കഴിയും. ഒരു പാപി എന്ന് പറയുമ്പോൾ എത്ര വേണേലും പാപം ചെയ്യാം. പക്ഷെ കൃഷ്ണൻ എന്ന ഒറ്റ വാക്ക് പറഞ്ഞ വ്യക്തിക്ക് ഒരു ലിമിറ്റ് വരെ അയാൾക്ക് പാപം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തുടച്ചു നീക്കാൻ പറ്റുന്ന പാപങ്ങളെ ആ വ്യക്തി ചെയ്യുകയുള്ളൂ. അപ്പൊ അത്ര ശക്തിയാണ് നമ്മൾ കൃഷ്ണൻ എന്ന പദം, ജസ്റ്റ് കൃഷ്ണന്റെ നാമം പറയുന്നത്. ഇനി പ്രഹ്ലാദൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നിടത്ത് പറയുന്നുണ്ട്, അങ്ങാണ് പരമോന്നത സുഹൃത്ത്, ഏറ്റവും ആരാധ്യനായ മൂർത്തി, അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവാതിശായിയാണ്, അവയെക്കുറിച്ചുള്ള ശ്രവണം പോലും, ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ സ്വന്തം പാപകർമ്മങ്ങളെ നേരിടാൻ പര്യാപ്തമാണ്. അതിനാൽ ഈ പാപകർമ്മങ്ങൾ ഒന്നിനെയും ഞാൻ വകവയ്ക്കുന്നില്ല. ഇനി അടുത്തത് പറയുന്നത് ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ച് അനേകം ഗീതങ്ങളുണ്ട് അല്ലെ. ബ്രഹ്മസംഹിതയുണ്ട്, നാരദ പഞ്ചരാത്രത്തിലുണ്ട്, പിന്നെ ശ്രീമദ് ഭാഗവതത്തിൽ എല്ലാം ഉണ്ട്. ഇവയൊക്കെ പാടി കേൾക്കുന്നവന് ഭൗതിക മാലിന്യങ്ങളുടെ പിടിയിൽ നിന്ന് മുക്തനാകാൻ ഒരു പ്രയാസവുമില്ല. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്തിൽ നിന്നും വന്നതാണ് ഈ ഗാനങ്ങൾ. പിന്നെ നാരദ മുനി ശിഷ്യനായ വ്യാസനോട് പറയുന്നു, പ്രിയപ്പെട്ട വ്യാസൻ, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. തപോനുഷ്ഠാനങ്ങൾ നടത്തുന്നവനും വേദം പഠിക്കുന്നവനും മഹായജ്ഞങ്ങൾ നടത്തുന്നവനും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭക്തസമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. അപ്പൊ ഈ യജ്ഞങ്ങളും ഒക്കെ ചെയ്യുന്ന, വേദസൂക്തങ്ങൾ പാടുന്നവർ, യജ്ഞം ചെയ്യുന്നവർ, ഇവരെല്ലാം എന്താണ് ആഗ്രഹിക്കുന്നത്? അവരുടെ ലക്ഷ്യം എന്ന് പറയുന്ന ആ ഭഗവാന്റെ ആയിട്ടുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, പിന്നെ സങ്കീർത്തനം. ജീവാത്മാക്കളുടെ ആത്യന്തിക പ്രവർത്തനം ഭഗവത് നാമോച്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയുള്ളതാണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇതാണ് ഓരോ ജീവാത്മാക്കളും ചെയ്യേണ്ടത് അല്ലെ. ഭഗവാന്റെ സങ്കീർത്തനം, ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, ഭഗവാന്റെ നാമം, ആ ശ്രവണത്തിലാണ് പ്രാധാന്യം. അടുത്തത് ജപം. സങ്കീർത്തനവും ജപവും തമ്മിൽ വ്യത്യാസം എന്താ? സങ്കീർത്തനം ഗ്രൂപ്പായിട്ട്, സംഗീതം നമ്മള് ഒറ്റ, ജപം എന്ന് പറഞ്ഞാൽ നമ്മള് ഒരാള് മാത്രം ചെയ്യുന്നതല്ലേ? അതെ അതെ, ജപം നമ്മൾ പേഴ്സണൽ ആയിട്ട് നമ്മൾ പേഴ്സണൽ ആയിട്ട് ചെയ്യുന്നതാണ് അല്ലെ. കൂടാതെ ജപം നമ്മൾ അങ്ങനെ ഉറക്കെ പറയില്ല, നമ്മൾ കേൾക്കുന്ന സൗണ്ടിലാണ് ജപിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ജപം എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രമോ സ്തുതിഗീതമോ നിശബ്ദം ചൊല്ലുന്നതിനാണ് ജപം എന്ന് പറയുന്നത്. അതേ മന്ത്രം ഉറക്കെ ചൊല്ലിയാൽ അത്
എന്നുവെച്ചാൽ ഒരു ഗ്രൂപ്പായിട്ട് അത് വരുമ്പോൾ അത് സങ്കീർത്തനമാവും. ഇപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ പതുക്കെ അവനവന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞാൽ അത് ജപം. അതേ മന്ത്രം മറ്റുള്ളവർക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞാൽ അത് സങ്കീർത്തനം. മഹാമന്ത്രം കീർത്തനത്തിനും ജപത്തിനും ഒരുപോലെ ഉപയോഗിക്കാം. ജപം നടത്തുന്നത് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ്, അല്ലെ? നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് ജപിക്കുന്നത്. കീർത്തനം ചെയ്യുന്നത് ബാക്കിയുള്ളവരെയും കൂടി ശ്രവിക്കാനാണ്, ആ കേൾക്കുന്നവന് പ്രയോജനം കൊടുക്കാനാണ്, കേൾക്കുന്നവരുടെയൊക്കെ ശ്രേയസിന് വേണ്ടിയാണ് കീർത്തനം. അപ്പൊ ജപം നമ്മളുടെ പേഴ്സണൽ ആണ്, കീർത്തനം ബാക്കി കേൾക്കുന്നവർക്കൂടെ ശ്രേയസിന് വേണ്ടി. ജപം നമ്മൾ പയ്യെ ആയിരിക്കും, നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിലായിരിക്കും. സങ്കീർത്തനം നമ്മൾ ഉറക്കെയായിരിക്കും ചൊല്ലുക. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവം കാണുന്നു: ഉച്ചത്തിലോ പതുക്കെയോ മന്ത്രം ജപിക്കുന്നവർക്കൊക്കെ മുക്തിയുടെയോ സ്വർഗസുഖത്തിന്റെയോ മാർഗം ഉടനെ തുറക്കപ്പെടും. അപ്പം അതിന് ഉറക്കെ ജപിച്ചാലും പയ്യെ ജപിച്ചാലും എല്ലാം അതിന്റെ ഫലമുണ്ട്, അല്ലെ? നമുക്ക് മുക്തിയിലേക്ക് പോകാൻ സാധിക്കും. അടുത്തത് 35. ഇപ്പൊ 35 എന്ന് പറയുന്നത് സമർപ്പണം. ഇത് കുറച്ചൊരു വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസമാണ്, പക്ഷെ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് 3 തരത്തിൽ സമർപ്പണം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പാതാരവിന്ദത്തിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശനമുണ്ട്. സമചിത്തമായ ഭക്തർക്ക് കൃഷ്ണനോട് താഴെ പറയുന്ന 3 വിധത്തിലാണ് വിധേയത്വം. ഭഗവാന് സമർപ്പണം ചെയ്യുന്നത് 3 വിധത്തിലാണ്. 1 സംപ്രാർത്ഥനാത്മികം, 2 ദൈന്യവോദികം, 3 ലാലസാമയി. ഇങ്ങനെ 3 വിധത്തിലാണ് ഭഗവാനെ നമ്മള് വിധേയത്വം കാണിക്കുന്നത്, ഭഗവാനെ പ്രാർത്ഥനകൾ അല്ലെ സമർപ്പണം ചെയ്യുന്നത്. സംപ്രാർത്ഥനാത്മികം എന്ന് പറഞ്ഞാൽ എന്താണ്? തികച്ചും സ്വതന്ത്രമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ ഇതില് അതിന്റെ ഡിഫറൻസ് എന്താന്ന് വെച്ചാൽ, സംപ്രാർത്ഥനാത്മിക എന്ന് പറയുമ്പോൾ നമ്മളുടെ കൂടുതൽ പ്രാർത്ഥനയെ ആ ഒരു ലെവലാണ്. നമ്മൾ സ്വതന്ത്രമായിട്ട് നമ്മൾ ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും പറയാതെ എന്താണ് അതിനൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു കൗമാര പ്രായത്തിലുള്ള ഒരു യുവാവിന് യുവതിയോട് തോന്നുന്ന ആകർഷണം, കൂടാതെ ഒരു യുവതിക്ക് യുവാവിനോട് തോന്നുന്ന ആകർഷണം, അതാരും പഠിപ്പിച്ചു കൊടുത്തുണ്ടായതല്ല, നാച്ചുറൽ ആയിട്ട് ഉണ്ടാകുന്ന ആകർഷണമാണ്. അത് ഭഗവാനോട് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ആകർഷണത്തിൽ അദ്ദേഹം സമർപ്പിക്കുന്ന പ്രാർത്ഥനകളാണ്. വികാര നിർഭയം. അപ്പൊ ഇതൊന്നും സാധനയില് രാഗാനുഗ സാധനാ ഭക്തിയിലുള്ള പ്രാർത്ഥനയാണ് കേട്ടോ. നമ്മള് ആ മെക്കാനിക്കലായിട്ട് ചെയ്യുമ്പോൾ ഉള്ള പ്രാർത്ഥനയിൽ ഇത് വരില്ല. ഇതിപ്പോ നിഷ്ഠ, രുചി ആ സ്റ്റേജിലൊക്കെ എത്തിയവരുടെ പ്രാർത്ഥനയാണ് സംപ്രാർത്ഥനാത്മിക എന്ന തലത്തിലുള്ള പ്രാർത്ഥന. അപ്പൊ ഈ പ്രാർത്ഥനയിൽ എങ്ങനെയായിരിക്കും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇൻട്രൊഡക്ഷൻ ഇല്ലാതെ ഒരു യുവാവിന് യുവതിയോട് തോന്നുന്ന ആകർഷണം പോലെ ഒരു ഭക്തൻ ഭഗവാനോടുള്ള ആകർഷണത്തിൽ സ്വാഭാവികമായിട്ട് കൊടുക്കുന്ന വികാര നിർഭരമായി ചെയ്യുന്ന പ്രാർത്ഥനയാണ് സംപ്രാർത്ഥനാത്മിക. ഇനി അടുത്തതാണ് ദൈന്യവോദിക. ദൈന്യവോദിക എന്ന് പറയുമ്പോൾ എന്താണ്? വളരെ താഴ്മയോടെ, അതായത് ഞാൻ വളരെ പതീതനാണ്, താഴ്മയോടെ സ്വയം സമർപ്പിക്കുകയാണ്, സ്വയം പറയാണ് ഞാൻ വളരെ പാപിയാണ്, എന്നെക്കാളും പാപി ഇവിടെ ആരുമില്ല. നമുക്കറിയാം കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി അദ്ദേഹം ചൈതന്യ ചരിതാമൃതം എഴുതുന്ന സമയത്ത് പറയുന്ന ചില വാക്കുകളുണ്ടല്ലേ, ഞാൻ വളരെ പാപിയാണ്, ജഗായി മഗായിയെക്കാളും പാപിയാണ്. കൂടാതെ ഒരു വാക്കുകൂടെ പറയും, മലത്തിലെ പുഴുവിനേക്കാളും താഴ്ന്നവനാണ് ഞാൻ. അപ്പൊ അത് ആ ഒരു കുറച്ചുകൂടെ ഉയർന്ന തലത്തിലുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ താഴ്മയോടെ സമർപ്പിക്കുന്നതാണ്. എന്നോട് കാരുണ്യം കാണിക്കണം എന്ന് പറയുന്ന ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ് ദൈന്യവോദിക. ഇനി അടുത്തത് ലാലസാമയി. ലാലസാമയി എന്ന് പറയുമ്പോൾ ഇത് ഒരു ഭാവഭക്തിയിലെത്തിയ ഭക്തന്റെ പ്രാർത്ഥനയാണ് ലാലസാമയില് വരുന്നത്. പരിപൂർണതയുടെ ഘട്ടം ആഗ്രഹിക്കുകയാണ്.
അപ്പൊ ആ ഒരു ഘട്ടത്തിലെത്തിയ ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത് പേഴ്സണൽ ആയിട്ട് എനിക്ക് ഭഗവാനെ സേവിക്കണം. അതിനിപ്പം നമ്മളിപ്പോ വായിക്കുമ്പോൾ മനസ്സിലാവും. ഇതിലിപ്പോ 105-ാമത്തെ പേജില്ലേ, 105-ാമത്തെ പേജില് ഈ രണ്ടാമത്തെ പാരഗ്രാഫ് പറയുന്നത് സംപ്രാർത്ഥനാത്മിക. ഇതാണ് രണ്ടാമത്തെ പേജ്, 105-ാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ്. അതൊന്ന് നോട്ട് ചെയ്തോളൂ, പിന്നെ വായിക്കുമ്പം ശരിയാവും. ഇതിന്റെ ലാസ്റ്റ് പാരഗ്രാഫ് ചെയ്തിട്ടുണ്ട്, ഭക്തൻ ആഗ്രഹിക്കുന്നത് ഭഗവാനുമായി ഇത്തരത്തിലുള്ള താനേ ഉണ്ടാകുന്ന ഒരു സ്നേഹബന്ധമാണ്. ഏതെങ്കിലും ലാഭചിന്തയോ മറ്റെന്തെങ്കിലും കാരണമോ ഇതിനില്ല എന്നാണ് സത്യം. ആത്മാ സാക്ഷാത്കാരത്തിന്റെ പൂർണ്ണഘട്ടമാണ് ഭഗവാനോടുള്ള ഈ സ്വാഭാവിക ആകർഷണം. ഇതിനകത്ത് പറയുന്നുണ്ട്, ഒരു കുമാരിമാർക്ക് കുമാരന്മാരോട് സ്വാഭാവികമായി സ്നേഹമുണ്ട്. അതുപോലെ ഒരു ഭക്തന് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് യാചിക്കുന്ന ആ ഒരു ഘട്ടമാണ് സംപ്രാർത്ഥനാത്മികം. ഇനി അടുത്ത 106-ാമത്തെ പേജിലുള്ള എഴുതിയിരിക്കുന്നതാണ് ദൈന്യവോദിക. ദൈന്യവോദിക എന്ന് പറയുന്ന 106-ാമത്തെ പേജിലാണ്. അപ്പൊ അവിടെയുള്ള പ്രാർത്ഥന എന്താണ്? ഞാൻ വെറും പാപിയാണ്, ഞാൻ അത്രയും നീചനാണ്, എനിക്ക് ഒരുപാട് തെറ്റുണ്ട്, എന്നോട് ക്ഷമിക്കണമേ എന്നുള്ള ആ തലത്തിലുള്ള താഴ്മയോടെ സമർപ്പിക്കുന്നതാണ്. അതിലിവിടെ പറയും, പ്രിയപ്പെട്ട ഭഗവാനെ, എന്നേക്കാൾ പാപിയായ ഒരു ജീവാത്മാവുമില്ല, എന്നേക്കാൾ ധിക്കാരിയായ മറ്റാരുമില്ല. എന്റെ പാപകർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ സ്വയം നാണിച്ചു പോകത്തക്കവണ്ണം അപരാധിയും പാപിയുമാണ് ഞാൻ. അപ്പൊ ഇതൊക്കെ എന്ത് തരത്തിലുള്ള പ്രാർത്ഥനയാണ്? ദൈന്യബോധികം. അങ്ങനെ ഒരു സമർപ്പിക്കുകയാണ്, ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണ്. അടുത്ത പേജ് 107-ാമത്തെ പേജില് ആദ്യത്തെ പാരഗ്രാഫ് എന്ന് പറയുന്നത് ലാലസാമയി. ലാലസാമയി എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടി ഉയർന്നതാണ്, ഉയർന്ന സ്റ്റേജിലെത്തി. മറ്റേതൊന്നും ഭാവഭക്തിയിൽ എത്തിയിട്ടില്ല. ഇതിപ്പോ ഭാവഭക്തിയിൽ എത്തിയ ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ് ലാലസാമയി. അപ്പൊ ഭാവഭക്തിയിൽ എന്ന് പറയുമ്പോൾ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാം. ദാസ്യമാണോ, സാഖ്യമാണോ, വാത്സല്യമാണോ, എന്താന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഭഗവാനെ, അങ്ങേ ഒന്ന് വീശാൻ അങ്ങ് എന്നോട് പറയുന്ന ആ ദിനം എന്ന് വരും? നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നതാണ്. അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് നീ എന്നെ ഇങ്ങനെ വീശിയാൽ മതി എന്ന് പറയുന്ന ആ ദിനം. അപ്പൊ ഭക്തൻ ഭഗവാനെ ഏത് ഭാവത്തിലാ ഭഗവാനെ വീശുക എന്ന് പറഞ്ഞാൽ അത് ഏത് രസമാണ് വരുന്നത്? ദാസ്യരസം. ദാസ്യരസം അല്ലെ? അപ്പൊ ആ ദാസ്യരസത്തിലുള്ള ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ്, ഞാനൊന്ന് വീശാനായിട്ട് ഭഗവാൻ പറഞ്ഞെങ്കിൽ ഭഗവാൻ പറയാണ്, നീ എന്നെ ഇങ്ങനെ വീശിയാ മതി. അങ്ങനെ പറയുന്ന ദിനം എങ്ങനെ വരും? ആ തലത്തിലാണ്, ആ പരിപൂർണതയുടെ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്ന തലത്തിലുള്ള പ്രാർത്ഥനയാണ് ലാലസാമയി എന്ന് പറയുന്നത്. ഇവിടെ ഭക്തൻ ആഗ്രഹിക്കുന്നത് ദാസഭാവത്തിൽ ഭഗവാനെ വീശാനാണ്. ഭഗവാന്റെ അന്തഃശക്തിയായ ലക്ഷ്മി ദേവിയെ പോലെ വീശുന്നത് ഏത് രീതിയിലാവണമെന്ന് അദ്ദേഹം നിർദ്ദേശം നൽകണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. ഈ അതീന്ദ്രിയമായ വിധേയത്വം അഥവാ ലാലസാമയി വിജ്ഞപ്തി ഏറ്റവും ഉന്നതമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയായി കണക്കാക്കപ്പെടുന്നു. ഇനി അടുത്ത് നാരദ പഞ്ചരാത്രത്തില് വേറെ പറയുന്നുണ്ടല്ലേ, ഭഗവാനെ, താമരക്കണ്ണ, നിരന്തരം ഒഴുകുന്ന കണ്ണീരോടുകൂടി ഭ്രാന്തനെ പോലെ അങ്ങയുടെ തിരുനാമം പാടി എനിക്ക് യമുനാ തീരത്ത് കഴിഞ്ഞുകൂടാൻ സാധിക്കുന്ന ആ ദിനം എന്ന് വരും? ഇത് മറ്റൊരു സമ്പൂർണ്ണ ഘട്ടമാണ്. അങ്ങനെ അങ്ങേ കാണാത്ത അവസ്ഥയിൽ ഓരോ നിമിഷവും 12 സംവത്സരവും ലോകം തന്നെ നിശൂന്യമായും തോന്നുന്ന അവസ്ഥ ആണ് ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചത്. ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുകയും സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ആകുകയാണ് വേണ്ടത്. ഇതാണ് എല്ലാ ഭക്തന്മാരുടെയും, വിശേഷിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. ഓക്കെ, അപ്പൊ അതാണ് വിധേയത്വം. ഇനി അടുത്ത 36-ാമത്തത് പ്രാർത്ഥന, പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടുക. സ്തോത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ക്രിപ്റ്റേഴ്സിലുള്ളത് പാടുന്നതാണ് സ്തോത്രം. സ്തോത്രങ്ങൾ പാടുക. അപ്പൊ അവിടെ സ്തോത്രങ്ങൾ പാടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതാണ് പാടുക? നമ്മള് ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങള്,
അല്ലെ, ശ്രീമദ് ഭാഗവതത്തിലെ പ്രാർത്ഥനകള്, ഇതൊക്കെ പാടുന്നതാണ് സ്തോത്രങ്ങൾ. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീത നിറയെ പ്രാമാണികമായ പ്രാർത്ഥനകളാണ്. വിശേഷിച്ചും വിരാട് രൂപത്തോടെ അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന 11-ാം അധ്യായം. അതുപോലെ തന്നെ ഗൗതമീയ തന്ത്രത്തിലെ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനയാണ്. ശ്രീമദ് ഭാഗവതത്തിലും 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. ഭക്തന് ചൊല്ലാൻ ഇവയിൽ ഏതെങ്കിലും ചിലത് തിരഞ്ഞെടുക്കാം. ഇത്തരം സ്തോത്രങ്ങളുടെ മാഹാത്മ്യം സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. എന്താണ് സ്കന്ദപുരാണത്തിൽ പറയുന്നതെന്ന് വായിക്കാമോ? സ്കന്ദപുരാണത്തിൽ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യരാണ്. ഇനി അടുത്ത പാരഗ്രാഫ് കൂടെ വായിക്കാവോ? ബുദ്ധി കുറഞ്ഞവർ. ഹരേ കൃഷ്ണ. ആ ഹരേ കൃഷ്ണ. ബുദ്ധി കുറഞ്ഞവർ കൃഷ്ണനെ പ്രാർത്ഥിക്കാതെ ഭൗതിക ലാഭത്തിന് വേണ്ടി ഏതെങ്കിലും ദേവന്മാരെ സ്തുതിക്കുന്നു. എന്നാൽ സദാ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ദേവന്മാർക്ക് പോലും ആരാധ്യനാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ശുദ്ധഭക്തന്മാർക്ക് ദേവന്മാരോട് ആവശ്യപ്പെടാൻ ഒന്നുമില്ല. മറിച്ച് ദേവന്മാർ ശുദ്ധഭക്തന്മാരെ ആരാധിക്കാൻ ഔത്സുക്യം കാണിക്കുന്നുണ്ട് താൻ. ഹരേ കൃഷ്ണ. ഇനി നരസിംഹ പുരാണത്തിൽ പറയുന്നു, കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് വിവിധ സ്തോത്രങ്ങൾ പാടുന്നവർ സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തനായി നിമിഷം കൊണ്ട് തന്നെ വൈകുണ്ഠ ലോകത്തിൽ പ്രവേശിക്കാൻ അർഹനാകുന്നു. ഭഗവാന്റെ മുമ്പിൽ നമുക്ക് സ്തുതികൾ പാടാം അല്ലെ, പ്രാർത്ഥനകള് പാടുന്നതിന്റെ ഫലമാണ് പറഞ്ഞത്. ഇനി 37-ാമത്തെ പ്രസാദ ഭക്ഷണം അല്ലെ, ഭഗവത് പ്രസാദം കഴിക്കുക, ചരണാമൃതം കുടിക്കുക. അങ്ങനെ ചെയ്താൽ 1000 യാഗം നടത്തുന്നതിന് തുല്യമായുള്ള ഫലമാണ് കിട്ടുക. ഭഗവാന്റെ പ്രസാദം, ഭഗവാന്റെ ചരണാമൃതം. അടുത്ത 38-ാമത്തത് ചരണാമൃതത്തിന്റെ പ്രാധാന്യം അത് മാത്രം പറയുന്നുണ്ട്. ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയ ജലം ശേഖരിക്കുന്നതാണ് ചരണാമൃതം എന്ന് പറയുന്നത്. അപ്പൊ അതില് പൂക്കൾ, ചന്ദനം, പനിനീര് തുടങ്ങിയ വാസന ദ്രവ്യങ്ങൾ കൊണ്ട് സൗരഭ്യമുള്ളതായി ജലം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കൂടി വഴുതി വരുന്നത് ശേഖരിച്ച് പുളിയില്ലാത്ത തൈരുമായി കലർത്തുന്നതാണ്. ഇങ്ങനെ ചരണാമൃതം സ്വാദിഷ്ടമാകുന്നു എന്ന് മാത്രമല്ല അതിന് അപാരമായ ആത്മീയ മൂല്യമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ക്ഷേത്രത്തിൽ വരുന്നവർക്കെല്ലാം നമ്മള് ചരണാമൃതം കൊടുക്കണം എന്ന് പറയും. എന്തുകൊണ്ടാണ്? പത്മപുരാണത്തിൽ പറയുന്നു, ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കാത്തവനോ യാഗം നടത്തിയിട്ടില്ലാത്തവനോ വേദം അഭ്യസിക്കാത്തവനോ ഒരിക്കലും ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടില്ലാത്തവനോ പോലും, മറ്റു തരത്തിൽ പറഞ്ഞാൽ ഒരിക്കലും ഒരു തരത്തിലും ധാർമ്മിക കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടുകയാണ്. അപ്പൊ ക്ഷേത്രത്തിൽ വലിയ പാത്രത്തിൽ നമ്മൾ ചരണാമൃതം സൂക്ഷിച്ചു വെക്കണം. ക്ഷേത്രം സന്ദർശിക്കാനും പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കാനും എത്തുന്നവർ തികഞ്ഞ ആദരവോടെ 3 തുള്ളി ചരണാമൃതം കഴിക്കുകയും അതോടെ അതീന്ദ്രിയാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. ഇനി 39 വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കുക അല്ലെ. നമ്മള് പൂക്കൾ കിട്ടിയാൽ അത് നമ്മൾ മണക്കണം. നമ്മൾ മൂക്കുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവ അത് മാത്രമേ ഉള്ളൂ അല്ലെ. മൂക്കുകൊണ്ട് നമുക്ക് ശ്വസിക്കാനാണ് മണക്കാൻ. അത് എന്താണ് മണക്കേണ്ടത്? ഭഗവാന് സമർപ്പിച്ച ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സുഗന്ധ വസ്തുക്കളെ കുറിച്ച് ഹരി ഭക്തി സുധോദയത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സർപ്പദംശനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നത് പോലെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ അവർ ഭൗതിക മാലിന്യങ്ങളുടെ വേഗത്തിൽ നിന്ന് രക്ഷ നേടുന്നു. അപ്പം സർപ്പം ദംശിച്ചാൽ എന്താണ്? ഒരു പച്ചമരുന്ന് മണപ്പിക്കുമ്പോൾ വിഷം മാറുന്ന പോലെ നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള ആ മാലിന്യം, ആ വിഷം എങ്ങനെ പോകും? ഭഗവാന് സമർപ്പിച്ച പുഷ്പം മണക്കുന്നതോടുകൂടി അതില്ലാതാവും. പിന്നെ തന്ത്രശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാലയുടെ ഗന്ധം നാസാദ്വാരത്തിൽ കടക്കുന്നതോടെ പാപകർമ്മങ്ങളുമായുള്ള ഒരുവന്റെ ബന്ധം അറ്റുപോവുകയാണ്. ഇനി പാപകർമ്മങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലാത്തവനാണെന്നിരിക്കട്ടെ, ഇത്തരം പുഷ്പാംശങ്ങൾ മണക്കുന്നതോടെ ഭക്തനായി മാറും. മായാവാദി പോലും ഭക്തനായി മാറും. ഇതിന് എത്ര വേണമെങ്കിലും ഉദാഹരണമുണ്ട്. അവയിൽ മൂല്യം ആരാണ്? ഭഗവാന്റെ സമർപ്പിച്ചത് തുളസീദളം മണപ്പിച്ചത് നമുക്കറിയാം. 4 കുമാരന്മാരല്ലേ.
പക്ഷേ 4 കുമാരന്മാര് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ തുളസി ഗന്ധം കൊണ്ടാണ് ഭക്തന്മാരായി മാറിയത്. ക്ഷേത്രത്തിലെ ശകലങ്ങളും സുഗന്ധ വസ്തുക്കളും മണത്തോടെ മണത്തതോടെ അവർ ഭക്തരായി. അപ്പൊ നിർവ്യക്തിഗതവാദികളായിട്ടുള്ളവർ ഏതാണ്ട് ഭ്രഷ്ടരാണെന്നാണ് ഈ പദ്യത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അവർ ശുദ്ധരല്ല. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? 111. പാപകർമ്മങ്ങളുടെ എന്നുള്ളതാണോ മാതാജി? അതെ പ്രഭു, അതെ. കൃഷ്ണ, പാപങ്ങളുടെ ഫലം മുഴുവനും കഴുകിക്കളയാത്തവന് ഒരിക്കലും യഥാർത്ഥ ഭക്തനാകാൻ പറ്റില്ല. ശുദ്ധനായ ഭക്തന് ഭഗവാന്റെ പരമാധീശത്വത്തെക്കുറിച്ച് സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെ അയാൾ കൃഷ്ണാവബോധത്തിലും ഭക്തിയുത സേവനത്തിലും ഏർപ്പെടുന്നു എന്നാണ് ശ്രീമദ് ഭാഗവതം ഉറപ്പിച്ചു പറയുന്നത്. അഗസ്ത്യ സംഹിതയിലും സമാനമായ പ്രസ്താവമുണ്ട്. നാസാദ്വാരങ്ങളെ മാലിന്യമുക്തമാക്കി ശുദ്ധീകരിക്കാൻ ക്ഷേത്രത്തിൽ കൃഷ്ണന് അർപ്പിച്ച പുഷ്പങ്ങൾ മണക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 3 കൂടെ ഉള്ളൂ. അടുത്ത 40ാമത്തത് ഭഗവാനെ തൊട്ട് വന്ദിക്കുക, വിഗ്രഹ സ്പർശം. വിഗ്രഹത്തെ നമുക്ക് സ്പർശിക്കാൻ കഴിയില്ല അല്ലേ? ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്പർശിക്കുന്നതിനെ കുറിച്ച് പറയുന്നത് വൈഷ്ണവ ആചാര്യങ്ങൾക്കാണ്. വൈഷ്ണവ ചര്യയിൽ കടന്ന് കൃഷ്ണാബോധത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹത്തെ വിഗ്രഹ സ്പർശം ചെയ്യാൻ പറ്റൂ. ഇപ്പം ഗാന്ധിജിയുടെ കാര്യം പറയുന്നുണ്ട്. ഗാന്ധിജി പറഞ്ഞത് എന്താണ്? താഴ്ന്ന കുലത്തിലുള്ളവരെ ഹരിജനം എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ചണ്ടാലനാണെങ്കിൽ പോലും എല്ലാവർക്കും ക്ഷേത്രത്തിൽ കയറാനുള്ള അനുവാദം ഉണ്ട്. അവരെല്ലാം ഹരിജനമാണ്. അപ്പൊ അത് കറക്റ്റാണ്, എല്ലാവർക്കും ക്ഷേത്രത്തിൽ കയറാം. പക്ഷേ കയറുന്നതിന് നമ്മൾ ശുദ്ധിയോടെ കയറണം അല്ലേ? കയറുന്നതിന് ചില ചിട്ടകളുണ്ട്. അപ്പം ഗാന്ധിജി ജസ്റ്റ് പേര് മാറ്റിയതേ ഉള്ളൂ. പക്ഷെ അവരെ ശുദ്ധീകരിച്ച് അത് കയറുന്നതിന്റെ രീതി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതും കൂടെ പ്രധാനമാണ്. അങ്ങനെയും കൂടെ ചെയ്താലേ നമുക്ക് ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അശുദ്ധരായിട്ടുള്ളവര് കയറുന്നു എന്നാവും. അതുകൊണ്ടാണ് പണ്ട് ഉള്ളവര് അങ്ങനെ ക്ഷേത്രത്തിൽ കയറാൻ എല്ലാരെയും അനുവദിക്കാഞ്ഞത്. പക്ഷെ എല്ലാരെയും അനുവദിക്കാം, എല്ലാരെയും ആ തലത്തിലേക്ക് ഉയർത്തി അവരെ പഠിപ്പിച്ച് അവരെ ട്രെയിൻ ചെയ്ത് അങ്ങനെ വരുത്താം. ഇപ്പൊ ചണ്ടാളനാണെങ്കിൽ പോലും അല്ലെ, കൃഷ്ണതത്വം അറിഞ്ഞവനാണെങ്കിൽ അവന് ഗുരുവാകാനും ഉള്ള യോഗ്യതയുണ്ട് കൃഷ്ണാബോധത്തിൽ വന്നാൽ. പക്ഷെ അവനെ ആ ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഭഗവാന്റെ വിഗ്രഹത്തെ തൊടുക എന്ന് പറഞ്ഞാൽ ആർക്കേ സാധിക്കുള്ളൂ? ആ തത്വം അറിഞ്ഞ്. ഇപ്പൊ നമുക്കറിയാം ക്ഷേത്രത്തില് സെക്കൻഡ് ഇനിഷ്യേറ്റഡ് ഭക്തന്മാർക്ക് മാത്രമേ വിഗ്രഹാരാധന, വിഗ്രഹത്തിൽ തൊടാനുള്ള അനുവാദമുള്ളൂ. അപ്പോൾ അതിവിടെ പറയുന്നുണ്ട് ഈ പാരഗ്രാഫില്. എന്തായാലും ഇന്നത്തെ നിയമം മതഗ്രന്ഥങ്ങളുടെ നിയമം തന്നെയാണ്. ശുചിയായി ആർക്കും ക്ഷേത്രത്തിൽ കടക്കാം എന്നുള്ള നിയമം. വാസ്തവത്തിൽ അതാണ് സ്ഥിതി. വേണ്ട രീതിയിൽ ഉപദേശം സ്വീകരിച്ച് ചിട്ടയും ക്ഷേത്രാചാരങ്ങളും കർശനമായി പാലിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം. അപ്പൊ ആ കർശനമായിട്ട് ആ റൂൾസ് ഒക്കെ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഏത് കുലം ജാതി ഒന്നും നോക്കില്ല, ആ ചിട്ടയും ആ റൂൾസ് ആൻഡ് റെഗുലേഷൻ എല്ലാം ഫോളോ ചെയ്ത് വന്നാൽ ആ വ്യക്തിക്ക് വിഗ്രഹം സ്പർശിക്കാം. അല്ലാതെ വഴിയേ പോകുന്നവർക്ക് എല്ലാം അല്ല. ഈ പറഞ്ഞ രീതിയിൽ ക്ഷേത്രത്തിൽ കടന്ന് വിഗ്രഹത്തെ സ്പർശിക്കുന്നവൻ ഭൗതിക പാപങ്ങളുടെ മാലിന്യത്തിൽ നിന്ന് മുക്തനാകും. അങ്ങനെയുള്ളവർക്ക് സർവാഭീഷ്ടവും കൈവരും. അടുത്ത 41 വിഗ്രഹ ദർശനം. അതൊന്ന് വായിക്കാമോ? വിഗ്രഹ ദർശനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചു. ശ്രീകൃഷ്ണ വിഗ്രഹം ദർശിക്കുന്നതിനെ കീർത്തിക്കുന്ന ഒരു പ്രസ്താവം വരാഹ പുരാണത്തിലുണ്ട്. ഒരു ഭക്തൻ പറയുന്നു, വസുന്ധരെ, വൃന്ദാവനത്തിൽ വെച്ച് ഗോവിന്ദദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ വെറും ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും വൃന്ദാവനത്തിൽ വെച്ച് ജിജ്ഞാസയാൽ പ്രേരിതനായി യാദൃശ്ചികമായിട്ടെങ്കിലും ക്ഷേത്രദർശനം നടത്തുകയാണെങ്കിൽ, വിശേഷിച്ചും ഗോവിന്ദദേവന്റെ ക്ഷേത്രം
ആധ്യാത്മിക മണ്ഡലത്തിൽ പ്രവേശനം ലഭിച്ചിട്ടില്ലെങ്കിലും അയാൾ ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും എന്നർത്ഥം. അതായത് വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം മതി ഒരാൾക്ക് ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക് ഉയരാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ യാദൃച്ഛികമായിട്ട് പോലും ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാണെങ്കിൽ തന്നെ അവൻ ആ ഉന്നത ശ്രേണിയിലേക്ക് ഉയരാൻ സാധിക്കുമെന്നാണ് അവിടേക്ക് ആ ഒരു കാൽവെപ്പ് വെച്ചു കഴിഞ്ഞു. അപ്പൊ ഇതെല്ലാം എന്താ യാദൃച്ഛികമായിട്ട് നടക്കുന്നതെല്ലാം ഒരു നമ്മളെന്താ അജ്ഞാത സുകൃതി വരികയാണ്. അവർക്ക് ഭക്തിയിലേക്ക് വരാനുള്ള ഓരോ അവസരം ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇതെല്ലാം ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ നിസ്സാരമായി കാണുന്ന കാര്യങ്ങൾക്കും എല്ലാം ഭക്തിയിൽ ഒരുപാട് പ്രാധാന്യമുള്ളതാണ്. നമ്മൾ പോലും അറിയാതെ അത് ഒരുപാട് സുകൃതി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ അധ്യായത്തിലെ അവസാനത്തത് 42-ാമത്തത് ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും. വിഗ്രഹത്തിന് ആരതി ഒഴിയുന്നത് കാണുന്നതിന്റെ ഫലത്തെക്കുറിച്ച് സ്കന്ദപുരാണം പറയുന്നു. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന്റെ, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ആരതി കാണുന്നതിന്റെ ഫലമാണ് പറയുന്ന, സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ഫലം അതോടെ തീരും. ബ്രഹ്മഹത്യാ പാപം പോലും നശിക്കും. ആരതി ജസ്റ്റ് കണ്ടാൽ മതി, ആ കാണുന്നതിന്റെ ഫലമാണ് പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷ്ണന്റെ ജന്മദിനം, ശ്രീരാമ ജയന്തി, പ്രമുഖ വൈഷ്ണവരുടെ ജന്മദിനം, ഝുലൻ യാത്ര, ദോലയാത്ര തുടങ്ങി പലതരം ശിഷ്ടാചാരങ്ങൾ നാം പാലിക്കേണ്ടതുണ്ട്. ഇത്തരം എല്ലാ മേളകളിലും ഭഗവാൻ രഥത്തിൽ എഴുന്നള്ളിയിരിക്കും. ബഹുജനങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി ഈ രഥം നഗരത്തിൽ മിക്ക വീഥികളിലൂടെ ഘോഷയാത്ര കടന്നുപോകും. ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ വെറും ജിജ്ഞാസ മൂലം, കണ്ടോ, നമ്മൾ രഥയാത്ര നടത്തുമ്പോൾ ജസ്റ്റ് എന്താണ് ഇതെന്ന് കാണാൻ, ചിലർ നമ്മൾ കണ്ടിട്ടില്ലേ, ബസ്സിലൊക്കെ പോകുമ്പോൾ എന്താണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്, ഈ ബ്ലോക്ക് എന്താണെന്ന് കാണാൻ വേണ്ടി ജസ്റ്റ് ബസ്സിൽ നിന്ന് എത്തി നോക്കുന്നതായിരിക്കും. ജിജ്ഞാസ മൂലം രഥത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഭഗവാനെ ഒന്ന് നോക്കി കാണുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ചണ്ടാളൻ പോലും വിഷ്ണുവിന്റെ ചങ്ങാതിയായി കണക്കാക്കപ്പെടുന്നു. ഇത് ഭവിഷ്യപുരാണം പറയുന്നതാണ്. സന്തുഷ്ട മനസ്കനായി ക്ഷേത്രത്തിലെ വിഗ്രഹ പൂജ കാണുന്നവന് പഞ്ചരാത്ര ഗ്രന്ഥത്തിൽ പറയുന്നു ക്രിയായോഗത്തിന്റെ ഫലം ലഭിക്കുമെന്ന് അഗ്നിപുരാണം പറയുന്നു. ക്രിയായോഗം എന്നത് പ്രായോഗിക ഭക്തി സേവനമാണ്. പക്ഷെ അത് ദിവ്യ യോഗികൾക്ക് വേണ്ടിയുള്ളതാണ്. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഈ പ്രക്രിയയിലൂടെ യോഗികൾ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് ക്രമേണ ഉയർത്തപ്പെടുന്നു എന്നർത്ഥം. അപ്പം നമ്മള് വിഗ്രഹ പൂജ കാണുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ വിഗ്രഹ പൂജ കാണുവാണെങ്കിൽ അവിടെ നമ്മൾ ആ ഭക്തിയുത സേവനത്തിലേക്ക് വരിക. ക്രിയായോഗ കിട്ടുമെന്നാണ് പറഞ്ഞത്. ക്രിയായോഗ എന്ന് പറയുന്നത് വലിയ യോഗികൾ ചെയ്യുന്നതാണ്. പക്ഷെ ഇതെല്ലാം കൺക്ലൂഷൻ എന്താണ്? ഈ യോഗികൾ ഇതെല്ലാം ചെയ്യുന്ന എന്തിനാണ്? ഭഗവാന്റെ അടുത്തുള്ള ആ ഭക്തി സേവനം കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ അതിലേക്ക് ഉയർത്തപ്പെടുകയാണ് ക്രിയായോഗയിലൂടെ ചെയ്യുന്നത്. അത് തന്നെ നമുക്ക് ആ ഭഗവാനെ വിഗ്രഹ പൂജ കാണുന്നതിലൂടെ നമുക്ക് കിട്ടും. അപ്പൊ അത്രയും ആ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ എത്ര പ്രാധാന്യം ഉണ്ടെന്ന് നമ്മൾ ഇത്രയും അംഗങ്ങൾ അല്ലെ 64 42 വരെ എത്തി. ഇത്രയും കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് ഈ സ്ലൈഡിലുള്ള കാര്യങ്ങളൂടെ നോക്കാം. സ്ലൈഡിൽ 2 സ്ലൈഡേ ഉള്ളൂ. അതായത് ഈ ലാലസാമയി, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ലാലസാമയി, അത് എന്താണെന്നൊന്ന് ഇതിനകത്ത് ലാലസാമയി ഭഗവാന് വേണ്ടി ലാലസാമയി ഏതാണെന്ന് മനസ്സിലായോ? സമർപ്പണം പറഞ്ഞില്ലേ, സമർപ്പണം 3 തരമുണ്ട്. സംപ്രാർത്ഥനാത്മികം, ദൈന്യബോധികം, ലാലസാമയി. അപ്പൊ ലാലസാമയി എന്ന് പറഞ്ഞാൽ ഭാവഭക്തിയിലെത്തി ഭഗവാനെ സേവിക്കുന്നത്. അതായത് ആ ഒരു വീശാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ, ഭഗവാൻ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുന്ന ആ ഭാവം. ഭഗവാന് വേണ്ടി ഒരാൾ ഒരു ചെറിയ വിദ്യ പഠിക്കണം. ഭഗവാന് വേണ്ടി കരയാൻ പഠിക്കണം. അവൻ വളരെ ആകാംക്ഷയുള്ളവനായിരിക്കണം. ഏതെങ്കിലും പ്രത്യേക തരം സേവനത്തിൽ ഏർപ്പെടാൻ യഥാർത്ഥത്തിൽ കരയണം. ഇതിനെ ലൗല്യം എന്ന് വിളിക്കുന്നു. അത്തരം കണ്ണുനീർ ഏറ്റവും ഉയർന്ന പൂർണ്ണതയുടെ വിലയാണ്. ഒരാൾ ഈ ലൗല്യം വളർത്തിയെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ ഭഗവാനെ കണ്ടുമുട്ടാനും സേവിക്കാനും അമിതമായ ആകാംക്ഷയുണ്ടെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് വില അതാണ്. അപ്പൊ നമുക്ക് ആ ഒരു നമുക്ക് ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കും. നമ്മൾ പറഞ്ഞില്ലേ ഇന്നലെ, എന്തിനാ നമ്മൾ നാമം ജപിക്കുന്നത്? നമ്മളും ഭഗവാനും തമ്മിലുള്ള ആ ശാശ്വത ബന്ധത്തെ ഉണർത്താൻ വേണ്ടിയാണ്, അതിലേക്ക് എത്താനാണ്. അപ്പോൾ അന്നേരം നമുക്ക് ആ സേവനം കിട്ടാൻ വേണ്ടി നമ്മൾ കരയണം. അപ്പോൾ ഒരു ഭക്തൻ ഗോർ ഗോവിന്ദ് മഹാരാജിനോടാന്ന് തോന്നുന്നു,
ഇങ്ങനെ ചോദിക്കും. ഇങ്ങനെ അദ്ദേഹം പറയും, നിങ്ങൾ കരയണം, യു ഷുഡ് ക്രൈ ഫോർ കൃഷ്ണ. അപ്പൊ പറയും, എനിക്ക് കരച്ചിൽ വരുന്നില്ല. ആ കരച്ചിൽ വരാൻ വേണ്ടി കരയണം, അല്ലേ? നമുക്ക് കരഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ എനിക്കൊരു തോന്നൽ തരണേന്ന് നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പറയും. അപ്പൊ ആ ലൗല്യത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. ആ കണ്ണുനീര് ഭഗവാനെ ആ അത്രയും തീവ്രമായിട്ട് എനിക്ക് ആ സേവനം കിട്ടണം, ആ തലത്തിലേക്ക് വരുന്നതാണ്. അപ്പൊ ഇത് ലാലസാമയി ഭാവഭക്തിയിലുള്ള ഇതാണ്. കൃഷ്ണഭക്തിരസഭാവിതാ മതി ക്രിയതാം യതി കുതോപി ലഭ്യത്തെ തത്ര ലൗല്യം അഭിമൂല്യമേകലം ജന്മകോടി സുഹൃത്തൈർന ലഭ്യത്തെ. നൂറുകണക്കിന് ജീവിതങ്ങളിൽ ഭക്തിപൂർവമായ പ്രവർത്തനങ്ങളിലൂടെ പോലും കൃഷ്ണാബോധത്തിൽ ശുദ്ധമായ ഭക്തി സേവനം നേടാൻ കഴിയില്ല. ഒരൊറ്റ വില നൽകുന്നതിലൂടെ മാത്രമേ അത് നേടാൻ കഴിയൂ. അതായത് അത് നേടാനുള്ള തീവ്രമായ അത്യാഗ്രഹം. ഇതെവിടെയെങ്കിലും ലഭ്യമാണെങ്കിൽ കാലതാമസമില്ലാതെ അത് വാങ്ങണം. അപ്പൊ ആ ലൗല്യമാണ് നമ്മള് അതിൽ ആ തീവ്രമായിട്ടുള്ള ആഗ്രഹം, എനിക്കിത് ലഭിക്കണം. എന്ത് ലഭിക്കണം? ഭഗവാനോടുള്ള ആ പ്രേമ ഭക്തിയിലേക്ക് എത്തണം. അതിനു വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു. അതാണ് ലൗല്യത്തില് പറയാം, ലാലസാമയി. ലൗല്യം, ലാലസാമയി. ഹരേ കൃഷ്ണ. ഇനി ഇതൊക്കെ നമുക്ക് നാളത്തെ അധ്യായത്തിൽ കാണുന്നതാണ്. അപ്പൊ ഇത്ര എണ്ണത്തിൽ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ? ഇതെല്ലാം എത്ര കൊച്ചു കൊച്ചു കാര്യങ്ങളാണല്ലേ, നമ്മൾ മിക്കവാറും ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതൊക്കെ എത്ര പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് ഈ 64 അംഗങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ജി. പറഞ്ഞോളൂ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്നലെ മാതാജി പിന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു. 5ാമത്തെ പോയിന്റ്. ഇന്നലത്തെയോ? ഇന്നലത്തെ ആയിരുന്നു. ഇന്നലെ പറഞ്ഞതില് കഴിഞ്ഞ അധ്യായത്തില് ഇന്നലെ അതായത് പിന്നെ ഒരു കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടാൽ നമ്മള് പിന്നെ നിശ്ചിത കാലം വരെ അശുദ്ധമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് പിന്നെ ഇതിലൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്, ക്ഷേത്രത്തിൽ കടക്കരുത് എന്ന് പറയുന്നത്. അത് നമ്മൾ പിന്നെ അത് ഇന്നും രൂപഗോസ്വാമി പറഞ്ഞ അതേപോലെ ചെയ്യണം, പാലിക്കണം എന്ന് പറയുന്നുണ്ടോ, അതോ അതിൽ എന്തെങ്കിലും ഉണ്ടോ മാതാജി എന്നുള്ള പറഞ്ഞതുപോലെ? അതായത് ഇന്ന ദിവസം പറയുന്നല്ലേ, ഇത്ര ദിവസം കഴിഞ്ഞിട്ടേ ക്ഷേത്രത്തിൽ കയറാൻ പറ, അതാണോ പ്രഭു? അതന്നെ, അത് കർശനമായിട്ട് പാലിക്കണം എന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ടോ അതേപോലെ, അതോ അത് കർശനമായിട്ട് പാലിക്കേണ്ടാത്തവര് ഉയർന്ന ഭക്തരാണ്. സാധനാ ഭക്തർ അത് പാലിക്കണം എന്നാണ്. കാരണം അത് നമ്മളുടെ അവബോധം അനുസരിച്ചാണ്. കാരണം നമ്മൾ ആ ശരീരബോധത്തിലായതുകൊണ്ട് നമ്മളുടെ ഉറ്റവര് മരിക്കുമ്പോ നമുക്ക് അവരുമായിട്ടുള്ള ബന്ധം വിട്ടുപോകുമ്പോ നമ്മളുടെ അവബോധത്തിൽ എപ്പോഴും നമ്മുടെ ചിന്ത എപ്പോഴും ആ വ്യക്തിയെ കുറിച്ചായിരിക്കും. നമ്മുടെ ഏറ്റവും അടുത്ത ഒരു വ്യക്തി മരിക്കുമ്പോൾ നമുക്ക്, കാരണം അത്രയും നാള് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ എത്ര സാധനാ ഭക്തരുടെ കാര്യമാണ് പറയുന്നത്. ഭാവഭക്തി പ്രേമഭക്തി ഒന്നും ആ ലെവൽ കുഴപ്പമില്ല. പക്ഷെ നമ്മള് സാധനാ ഭക്തി ചെയ്യുന്നവർക്ക് എത്ര ഇതാണെങ്കിലും നമുക്ക് നമ്മുടെ മനസ്സിൽ ഭഗവാനേക്കാൾ കൂടുതൽ അവരോടുള്ള ഒരു വിരഹമായിരിക്കും. അവരെന്നെ വിട്ടു പോയി എന്നുള്ള ആ ഒരു ഇത് കൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോണ്ട എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് പറയും, ക്ഷേത്രത്തിൽ ഭഗവാന്റെ മുമ്പിൽ നിന്ന് കരയരുതെന്ന് പറയും. കാരണം കരയുന്നത് ഭൗതിക കാര്യത്തിന് വേണ്ടി നമ്മൾ കരയരുത്. ഇപ്പൊ ഈ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴും നമ്മളുടെ ചിന്ത ഈ വ്യക്തിയെ കുറിച്ചായിരിക്കും. അപ്പൊ ആ വ്യക്തി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എന്നെ വിട്ടു പോയല്ലോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഓർത്ത് ഭഗവാന്റെ മുമ്പിൽ കരയും. അങ്ങനെ നമ്മൾ കരയാൻ പാടില്ല. നമ്മള് ഭഗവാനുള്ള സ്നേഹം കൊണ്ടുള്ള ആ ആനന്ദാശ്രു വരുത്താം. പക്ഷെ ഭൗതിക വസ്തുക്കളെ കുറിച്ച് നമ്മൾ കരയുന്നത് നമ്മൾ ഈ ചെയ്തുകൂടാത്ത കാര്യത്തിൽ ഒരെണ്ണമായിട്ട് വരും. അപ്പൊ ആ ഒരു മെന്റാലിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം അത് പാലിക്കണം എന്ന് പറയുന്നത്. അപ്പം ഇതേപോലെ ഞാൻ ഭക്തിശാസ്ത്രി ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഒരു പ്രഭു ഇങ്ങനെ ചോദിച്ചു. ആ പ്രഭുവിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ക്ഷേത്രത്തില് ബ്രഹ്മോത്സവത്തിന് പങ്കെടുക്കാനോ എന്തോ ഒരു ആഗ്രഹമാണ്. പക്ഷെ ആരോ മരിച്ചു. അപ്പം ഈ നമ്മളെ ക്ലാസ് എടുത്ത മാതാജി അടുത്ത് ചോദിച്ചു, പറഞ്ഞു പോകരുത്, ഇത്രയും ദിവസം കഴിഞ്ഞേ പോകാവൂന്നാണ് പറഞ്ഞത്. അപ്പൊ അത് മാതാജി പറഞ്ഞത് നമ്മൾ ആ ലെവലിലായിട്ടില്ല, നമ്മൾ സാധന ചെയ്യാണ്, അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം പാലിക്കണം എന്നാണ് നമുക്ക് പറഞ്ഞു തന്നത്.
അപ്പം മാതാജി ഇപ്പൊ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാല് നമ്മളതില് അത്ര മീൻസ് അത്ര നമുക്ക് വിഷമം തോന്നുന്നില്ല. നമ്മൾ ആ ശോകത്തിന്റെ ഭാവത്തിനെ അതിജീവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അത് വിഷയാകുന്നില്ല എന്നുള്ള ആ ഒരു പോയിന്റ് അത് അതിജീവിച്ചവരെന്ന് പറഞ്ഞാൽ ഭാവഭക്തി, പ്രേമഭക്തി, ഉത്തമ അധികാരികൾ, ആ ലെവലിൽ എത്തിയവരാണേ ഒക്കെ. കാരണം ആ ഉത്തമ അധികാരിയെ ഈ വർണ്ണാശ്രമ ധർമ്മം ഇതൊന്നും ബാധിക്കുന്നില്ലല്ലോ. ഒരു ഭഗവാന്റെ അത്ര അടുത്ത ഭക്തരായി മാറി. അവരാ സ്വരൂപം മനസ്സിലാക്കിയവര്, ആ സാക്ഷാത്. എന്തോ പ്രഭു? ക്ഷേത്രത്തിൽ താമസിച്ച് സേവ ചെയ്യുന്ന ഒരു ഭക്തൻ അങ്ങനെയുള്ള ഘട്ടത്തിൽ എന്ത് ചെയ്യൂ? അത് എനിക്കറിയില്ല പ്രഭു. അത് നമുക്ക് ചോദിക്കാലോ. ഇവിടെ നമുക്ക് മനോജ് പ്രഭു ഉണ്ട്, ശശി പ്രഭു ഉണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി പോയോ? ഇല്ലല്ലോ, പ്രഭു ഇവിടെ ഉണ്ടല്ലോ. ഹരേ കൃഷ്ണ, ശശി പ്രഭു ഉണ്ടല്ലോ. നമ്മളെ മാതാജിക്ക് അറിയായിരിക്കല്ലോ, ശശികല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ആരും ഇല്ലേ ഇവിടെ? എല്ലാരും പോയോ? മാതാജി പറഞ്ഞോളൂ, എങ്ങനെയാണ് ക്ഷേത്രത്തില് നിൽക്കുന്നവർ? മാതാജി, നമ്മള് കർമ്മം ചെയ്തു കഴിഞ്ഞാലേ നമുക്ക് ഭഗവാന്റെ ഇതിലൊന്നും ചെയ്യാൻ പാടില്ല. ക്ഷേത്രത്തിൽ വരുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മള് കർമ്മം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഇതില് എല്ലാം സേവയൊക്കെ ചെയ്യാം. പക്ഷെ കർമ്മം ചെയ്ത് കഴിഞ്ഞാല് അതിലൊന്നും തൊടാൻ പാടില്ല. ജസ്റ്റ് വന്ന് കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല മാതാജി. ഇസ്കോൺ നമ്മുടെ അമ്പലത്തില് പഞ്ചരാത്രി, നാരദ പഞ്ചരാത്രി പ്രകാരമുള്ള ക്ഷേത്രങ്ങളില്, താന്ത്രികത്തില് പാടില്ല. താന്ത്രികത്തില് ചെന്ന് കഴിഞ്ഞാൽ അവര് ഭയങ്കര പ്രശ്നമാവും. നമ്മുടെ ഇസ്കോണില് പോണത് കൊണ്ട് കുഴപ്പമില്ല മാതാജി. പുറത്ത് നിൽക്കാം, പുറത്ത് നിന്ന് ദർശനം എടുക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷെ ഭഗവാന്റെ അടുത്ത് പോകാനോ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും പാടില്ല. നമ്മള് ഡിവോട്ടീസ് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞല്ലോ മാതാജി മരണം എന്നൊക്കെ ഉള്ളത്. അപ്പം അവർക്ക് മറ്റുള്ള സാധാരണ ആൾക്കാരുടെ ഉണ്ടാകുന്നതിന്റെ അത്ര ഉണ്ടാവില്ല.